ಹಾಕಿದಂತ ಬಡ ಜನತೆಗೆ ಇಲ್ಲಿನ ಕರಾವಳಿ ಪ್ರದೇಶದ ನಮ್ಮ ಮುಸ್ಲಿಂ ಸಮುದಾಯಕ್ಕೆ ಬೇಕಾದಂತಹ ಶೈಕ್ಷಣಿಕ ಕ್ರಾಂತಿ ಮಾಡಿದಂತಹ ಓರ್ವ ದಿಗ್ಗಜರಾಗಿದ್ದಾರೆ, ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ರವರು. ಆ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ರವರ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಕರ್ನಾಟಕ ರಾಜ್ಯ ಎಸ್ಎಸ್ಎಫ್ನ ಪರವಾಗಿ, ಕರ್ನಾಟಕ ರಾಜ್ಯ ವಕ್ ಮಂಡಳಿಯ ಪರವಾಗಿ ಎಲ್ಲಾ ವಿಧ ಶುಭಾಶಯಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಾ ಆಖಿರು ದಅವಾನ ಅನಿಲ್ ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತು. Now the felicitation program to Shaykhuna Abbas Ustad by Shaykhuna Sultanul Ulama AP Ustad. Adakkinta munche abhinandana patrada vachane idara convener Abdurrahman Razvi Calcutta. Assalamu alaikum wa rahmatullah. ದರ್ಸ್ ಅಧ್ಯಾಪನದಲ್ಲಿ ಅರೆ ಶತಮಾನದತ್ತ ವಂದ್ಯ ಗುರು ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ರವರಿಗೆ ಶಿಷ್ಯ ಸಮೂಹ ಸಮರ್ಪಿಸುವ ಮಹಾ ಅಭಿನಂದನೆಗಳು. ದೀನಿ ಸ್ನೇಹಿ ವಿದ್ಯುತ್ ಪ್ರೇಮಿ ದಂಪತಿಗಳ ಪುತ್ರನಾಗಿ ಜನಿಸಿ ಸದಾಚಾರದ ಧಾರ್ಮಿಕ ಪರಿಸರದಲ್ಲೇ ಬೆಳೆದು ಬಾಲ್ಯದಲ್ಲಿ ಆಧ್ಯಾತ್ಮಿಕ ಸ್ವಸ್ಥ ಹೊಂದಿದ ಗುರುಗಳ ಜ್ಞಾನ ದೀಕ್ಷೆಯ ಭಾಗ್ಯ ಪಡೆದು ಗುರುವಾಶೀರ್ವಾದ ಹಾಗೂ ಕೈನಾದಾತ್ಮನ ಮೂಲಕ ಶ್ರೇಷ್ಠ ವಿದ್ಯಾ ಸಂಪನ್ನರಾಗಿ ಅಧ್ಯಯನದಲ್ಲಿ ಅಧ್ಯಾಪನದಲ್ಲಿ ಪ್ರಬೋಧನೆಯಲ್ಲಿ ವಿದ್ಯಾದಾನದಲ್ಲಿ ವಿಶಿಷ್ಟತೆಯನ್ನು ಮರೆಯದಲ್ಲದೆ ಆಧ್ಯಾತ್ಮಿಕ ಸಾತ್ವಿಕ ಪರಂಪರೆಯ ಆದರ್ಶ ಬದ್ಧತೆಯಲ್ಲಿ ಅಹ್ಲುಸುನ್ನದ ಕಾವಲುಗಾರರಾಗಿ ಅಪ್ಪಟ ಪ್ರವಾದಿ ಪ್ರೇಮಿಯಾಗಿ ಯತೀಮ್ ಮಕ್ಕಳ ಸಂರಕ್ಷಕರಾಗಿ ಕರ್ನಾಟಕ ರಾಜ್ಯದಲ್ಲೇ ಕನ್ನಡಿಗರು ಹೆಮ್ಮೆ ಪಡುವ ಧಾರ್ಮಿಕ ಲೌಕಿಕ ಶಿಕ್ಷಣ ಸಂಸ್ಥೆಗಳ ಸಮುಚ್ಚಯ ಕೇಂದ್ರ ಅಲ್ ಮದೀನದ ಸಂಸ್ಥಾಪಕರಾಗಿ ಅದೇ ದಕ್ಷಿಣ ಕನ್ನಡ ಹಾಗೂ ಕೊಡಗು ಜಿಲ್ಲೆಗಳಲ್ಲಿ ಸಾಮೂಹಿಕ ವಿವಾಹ ಸಂಪ್ರದಾಯವನ್ನು ಹುಟ್ಟುಹಾಕಿ ಉಚಿತ ಸಾಮೂಹಿಕ ವಿವಾಹದ ಮೂಲಕ ಸುಮಾರು 350 ಅನಾಥ ಬಡ ಹೆಣ್ಣು ಮಕ್ಕಳಿಗೆ ಬಾಲದೀಪವಾಗಿ ಹಲವು ಮೊಹಲ್ಲಾಗಳಲ್ಲಿ ಹೊಸ ಮಸ್ಜಿದ್ ನಿರ್ಮಾಣದ ಕಾರಣೀಭೂತರಾಗಿ ದರ್ಸ ಸೇವೆಯಲ್ಲಿ 46 ಸಂಸದರುಗಳನ್ನು ಪೂರೈಸಿದ ಉನ್ನತ ಮುದರಿಸರಾಗಿ ಎಲ್ಲಕ್ಕಿಂತ ಮಿಗಿಲಾಗಿ ಶಿಷ್ಯಂದರನ್ನು ಅತೀವವಾಗಿ ಪ್ರೀತಿಸುವ ನಮ್ಮೆಲ್ಲರ ಹೆಮ್ಮೆಯ ಗುರುಗಳಾಗಿ ಸಾವಿರಾರು ಶಿಷ್ಯವರ್ಗವನ್ನು ಸಂಪಾದಿಸಿ ಅಮೂಲ್ಯ ಜ್ಞಾನ ಜ್ಯೋತಿ ನಾಲ್ದಸೆಗಳಲ್ಲೂ ಬೆಳಗಲು ಹೇತುವಾದ ಶೇಖುನ ಉಸ್ತಾದರೇ ತಮ್ಮ ಅತ್ಯಮೂಲ್ಯ ಶಿಷ್ಯಂದಿರು ಅಭಾರಿಯಾಗಿದೆ ಎಂಬುದನ್ನು ಗಮನಿಸಿದ್ದೇವೆ. ಮುಸ್ಲಿಂ ಸಮುದಾಯವು ನಿಮ್ಮಿಂದ ಇನ್ನಷ್ಟು ಸೇವಾ ಚಟುವಟಿಕೆಯನ್ನು ಬಯಸುತ್ತಿದೆ. ಅಲ್ಲಾಹು ನಿಮಗೆ ಇನ್ನಷ್ಟು ಸಾಧನೆಯನ್ನು ಮಾಡಲು ತೋಫೀಕ್ ನೀಡಲಿ. ನಿಮ್ಮ ಸೇವಾ ಕಾರ್ಯವನ್ನು ಅಲ್ಲಾಹು ಕಬೂಲ್ ಮಾಡಿ ಪರಲೋಕದಲ್ಲಿ ತಮಗೆ ಉನ್ನತ ಪದವಿ ದಯಪಾಲಿಸಲಿ. ತಮ್ಮ ಜೊತೆಗೆ ನಮ್ಮನ್ನು ಮುಸ್ತಫಾ ಮೊಹಮ್ಮದ್ ರಸೂಲುಲ್ಲಾಹಿ ಸಲ್ಲಲ್ಲಾಹು ಅಲೈಹಿ ವಸಲ್ಲಮರ ಜೊತೆಗೆ ನೆಲೆಸುವ ಭಾಗ್ಯವನ್ನು ಕರುಣಿಸಲಿ ಎಂದು ಪ್ರಾರ್ಥಿಸುತ್ತಾ ಭಕ್ತಿ ಆಧಾರದಿಂದ ಈ ಗೌರವವನ್ನು ಸಮರ್ಪಿಸುತ್ತಿದ್ದೇವೆ. ಸ್ವೀಕರಿಸುವೆಂಬ ನಿರೀಕ್ಷೆಯೊಂದಿಗೆ ಸಿರಾಜುಲ್ ಮುನೀರ್ ಅಸೋಸಿಯೇಷನ್ ಉಸ್ತಾದರ ಶಿಷ್ಯಂದಿರ ಸಂಘಟನೆ. ಉಸ್ತಾದರ ಹೆಸರು PM ಅಬ್ಬಾಸ್ ಮುಸ್ಲಿಯಾರ್. ತಂದೆ ಪುದಿಯ ಪುರೈಲ್ ಮೊಹಮ್ಮದ್ ಕುಂಜಿ. ತಾಯಿ ಬಿಫಾತ್ಮ ಹಜ್ಜುಮ. ಜನನ ದುಲ್ಹಿಜ್ಜ 1367 ಸುಬಹಿನ ನಮಾಜಿನ ಸಮಯದಲ್ಲಿ ಕ್ರಿಸ್ತಶಕ 1147. ಜನ್ಮಸ್ಥಳ ಕೊಡಗಿನ ಹಾಕತ್ತೂರು. ವಾಸ್ತವ್ಯ ಕಾಂಜಂಗಡ ಸಮೀಪದ ಪಡಕಡಪುರಂ. ವಿವಾಹ ಶೇಖುನ CP ಮೊಹಮ್ಮದ್ ಕುಂಜಿ ಮುಸ್ಲಿಯಾರ್ ಮಂಜನಾಡು ಉಸ್ತಾದ್ರವರ ಪುತ್ರಿ ಆಸಿಯಾ. ಅಧ್ಯಯನ ಸ್ಥಳಗಳು ಕೊಡಗಿನ ಕೊಂಡಂಗೇರಿ, ತಿರುವಟ್ಟೂರು, ಉಳ್ಳಾಲ, ದಯೋಬಂದ್. ಪ್ರಧಾನ ಉಸ್ತಾದರು ತಾಜುಲ್ ಉಲಮಾ ಶೇಖುನ ಉಳ್ಳಾಲ ತಂಗಲ್, CP ಮೊಹಮ್ಮದ್ ಕುಟ್ಟಿ ಮುಸ್ಲಿಯಾರ್, ಶೇಖುನ ಚಾಪನಂಗಾಡಿ ಬಾಬು ಮುಸ್ಲಿಯಾರ್, ಶೇಖುನ ಮಂಜನಾಡಿ ಉಸ್ತಾದ್. ಮಶಾಯಿಖ್ಗಳು ಶೇಖುನ ತಾಜುಲ್ ಉಲಮಾ, ಕಕ್ಕಡಿಪುರಂ ಅಬೂಬಕರ್ ಮುಸ್ಲಿಯಾರ್, ಚಾಪನಂಗಾಡಿ ಬಾಬು ಮುಸ್ಲಿಯಾರ್, ಶೇಖುನ ಮಂಜನಾಡಿ ಉಸ್ತಾದ್. ಸೇವೆಗೈದ ಸ್ಥಳಗಳು ದೇಲಂಬಾಡಿ, ಉಜಿರೆ, ಮಂಜನಾಡಿ. ಬಿರುದು ದೌರತುಲ್ ಹದೀಸಿನಲ್ಲಿ ಪದವಿ ಕಾಸಿಮಿ ದಯೋಬಂದ್. ಸ್ಥಾಪಿಸಿದ ಸಂಸ್ಥೆ ಅಲ್ ಮದೀನಾ ಇಸ್ಲಾಮಿಕ್ ಕಾಂಪ್ಲೆಕ್ಸ್ ಮಂಜನಾಡಿ. ರಚಿಸಿದ ಕೃತಿಗಳು ಅಲ್ ಬುನ್ಯಾನುಲ್ ಮರ್ಸೂಸ್ ಫಿ ಮೌಲಿದುಲ್ ಮಂಕೂಸ್, ಅಫದುಲ್ ಸಲಾತಿ ಅಲಾ ಅಶ್ರಫಿಲ್ ಮಹಲೂಕಾತ್, ಮಂಕೂಸ್ ಮೌಲಿದ್ ಮತ್ತು ತರ್ಜಿಮೆ, ಅಜ್ಮೀರ್ ಖಾಜಾ ಚರಿತ್ರೆ, ಅತ್ತವಸ್ಸುಲ್ ಮಂಜನಾಡಿ ಸೈಯದ್ ಇಸ್ಮಾಯಿಲ್ ಒಲಿಯುಲ್ಲಾರವರ ಮಧು ಚರಿತ್ರೆ ಪುಸ್ತಕ. ಸ್ಥಾನಮಾನಗಳು ಸಮಸ್ತ ಕೇರಳ ಜಮೀಯತ್ ಉಲಮಾ ಕೇಂದ್ರ ಮುಷಾವರ ಸದಸ್ಯರು, ಕರ್ನಾಟಕ ಜಮೀಯತ್ ಉಲಮಾ ಕೋಶಾಧಿಕಾರಿ,
ಕೊಡಗು ಜಮಿಯತ್ ಉಲಮ ಅಧ್ಯಕ್ಷರು, ಕರ್ನಾಟಕ ಸುನ್ನಿ ಕೋಆರ್ಡಿನೇಷನ್ ಸಮಿತಿಯ ಅಧ್ಯಕ್ಷರು, ಅದೇ ರೀತಿ ಮುಡಿಪು ದೇರಳಕಟ್ಟೆ ಸಂಯುಕ್ತ ಜಮಾತ್ ಸಹಾಯಕ ಕಾಜಿ ಅಲ್ ಮದೀನದ ಸಾರಥಿ ಸಂದರ್ಶಿಸಿದ ಸ್ಥಳಗಳು ಸೌದಿ ಅರೇಬಿಯಾ, ಯುಎಇ, ಕುವೈತ್, ಕತರ್, ಬಹ್ರೈನ್, ಮಲೇಷಿಯಾ, ಸಿಂಗಾಪುರ್. ಅಲ್ಲಾಹು ಅವರೊಂದಿಗೂ ನಮಗೂ ಜನ್ನಾತಿನಲ್ಲಿ ಸ್ವರ್ಗದಲ್ಲಿ ಒಲ್ಮಿಸಿ ಒಂದುಗೂಡಲು ಅಲ್ಲಾಹು ತೌಫೀಕ್ ನೀಡಲಿ. ಆಮೀನ್ ಯಾ ರಬ್ಬಲ್ ಆಲಮೀನ್. ಸನ್ಮಾನಕ್ಕಿಂತ ಮುಂಚೆ ಒಂದು ನಿಮಿಷ ಮಿನಿಸ್ಟರ್ ಯುಟಿ ಖಾದರ್ ನಮ್ಮೊಂದಿಗೆ ಮಾತಾಡ್ತಾರೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ. ಗ್ರಾಮೀಣ ಮಟ್ಟದಲ್ಲಿ ಶೈಕ್ಷಣಿಕ ಕ್ರಾಂತಿ ಉಂಟು ಮಾಡಿದಂತಹ, ಲೌಕಿಕ ಮತ್ತು ಧಾರ್ಮಿಕ ಶಿಕ್ಷಣ ಸ್ಥಾಪಿಸಿ ಸಮಾಜದ ಕಟ್ಟಕಡೆ ವ್ಯಕ್ತಿಯಲ್ಲೂ ಕೂಡ ಅತ್ಯುತ್ತಮವಾದ ಶಿಕ್ಷಣ ಕೊಟ್ಟು ಸತ್ಪ್ರಜೆಗೆ ಬೆಳೆಸಲಿಕ್ಕಿಂತಹ ನಮ್ಮೆಲ್ಲರ ಬಹುಮಾನದಾಗಿಂತಹ ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ಅವರಿಗೆ ನಡೆಯುತ್ತಿರುವಂತಹ ಈ ಒಂದು ಸಮೂಹ ಅಭಿನಂದನಾ ಸಮಾರಂಭದಲ್ಲಿ ಉಪಸ್ಥಿತರಿದ್ದು ಇವತ್ತಿನ ಅಭಿನಂದನಾ ಕಾರ್ಯಕ್ರಮ ಮತ್ತು ನಮಗೆಲ್ಲರಿಗೂ ಮಾರ್ಗದರ್ಶನ ನೀಡಿದಂತಹ, ನಮಗೆಲ್ಲರಿಗೂ ಬಹುಮಾನದಂತಹ, ನಮಗೆಲ್ಲರಿಗೂ ಮಾರ್ಗದರ್ಶಕ ಆಗಿರುವಂತಹ ಕಮರುಲ್ ಉಲೇಮಾ ಎ ಪಿ ಉಸ್ತಾದ್ರವರೇ, ವೇದಿಕೆ ಮೇಲೆ ಉಪಸ್ಥಿತವಂತಹ ಬಹುಮಾನದಂತಹ ಅಲಿಕುಂಜಿ ಉಸ್ತಾದ್ರವರೇ, ಬಹುಮಾನದಂತಹ ಹುಸೇನ್ ಸಹದಿರವರೇ, ಬಹುಮಾನದಂತಹ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ಅವರೇ, ಅದೇ ರೀತಿ ನಮ್ಮ ಬಹುಮಾನ ಹಜರತ್ ಕಾವಲ್ಕಟ್ಟೆ ಅವರೇ, ರಶೀದ್ ಅಖರ್ ಅವರೇ, ಇನ್ನಿತರ ಎಲ್ಲ ನಮ್ಮ ಉಲೇಮಾಗಲೇ ಉಮರಾಕಲೇ ಗಣ್ಯ ವ್ಯಕ್ತಿಗಳೇ, ಮುಂದಿರುವ ಎಲ್ಲ ಉಲೇಮಾಗಲೇ ಉಮರಾಕಲೇ ಸಹೋದರ ಸಹೋದರ ಮಾಧ್ಯಮ ಬಿತ್ತರೆ, ಖಂಡಿತವಾಗಿ ಜಾಸ್ತಿ ಹೆಚ್ಚೇನು ಮಾತಾಡಲಿಕ್ಕೆ ಹೋಗುವುದಿಲ್ಲ. ಬಹುಮಾನ ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ಅವರು ಮಾತಾಡಬೇಕು, ಭಾಳಷ್ಟು ಮಾತಾಡಲಿಕ್ಕಿದೆ. ನಮಗೆ ನಾಳೆ ಸೆಷನ್ ಸ್ಟಾರ್ಟ್ ಆಗ್ತದೆ, ಇವತ್ತು ಈಗಲೇ ಬೆಂಗಳೂರಿಗೆ ಹೋಗಬೇಕಿದ್ದ ಕಾರಣ ಎಲ್ಲರ ಒಂದು ಅನುಮತಿ ಮತ್ತು ಸಮಯವನ್ನು ಕೇಳಿ ಒಂದೇ ಮಾತು ನಾನು ಇವತ್ತು ಮುಗಿಸುವಂಥದ್ದು. ಬಹುಶಃ ಗ್ರಾಮೀಣ ಮಟ್ಟದಲ್ಲಿ ಇವತ್ತು ಲೌಕಿಕ ಮತ್ತು ಧಾರ್ಮಿಕ ಶಿಕ್ಷಣ ಪ್ರಾರಂಭ ಮಾಡುವ ಮೂಲಕ ಅದರ ಜೊತೆಯಲ್ಲಿ ಇವತ್ತು ಸಮಾಜದಲ್ಲಿ ಯಾರಿಲ್ಲ ಬಹುಶಃ ಅಂಥವ್ನು ಕರ್ಕೊಂಡು ಬಂದು ಅತ್ಯಂತ ಸತ್ಪ್ರಜೆ ಆಗಿದ್ದುಕೊಂಡು ನಾನೇ ನಿಮ್ಮ ಕುಟುಂಬ ಆಗಿದ್ದೇನೆ, ತಂದೆ ತಾಯಿ ಆಗಿದ್ದೇನೆ, ಯಾವುದೇ ಒಂದು ಬಹುಶಃ ಟೆನ್ಷನ್ ಇಲ್ಲದೆ ನಿಮ್ಮ ಜೀವನವನ್ನು ಮುನ್ನಡೆಸಿಕೊಂಡು ಮುಂದಿನ ದಿನ ದೊಡ್ಡ ಸ್ಥಾನಕ್ಕೆ ಹೋಗಬೇಕೆಂದ ಕನಸನ್ನು ಕಂಡು ಎಲ್ಲ ಶೈಕ್ಷಣಿಕವಾದ ಕ್ರಾಂತಿಕಾರಿ ಬದಲಾದಂತಹ ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದವರು ಇದು ಸಮಾಜ ಮತ್ತು ದೇಶಕ್ಕೆ ಕೊಟ್ಟಂಥ ಕೊಡುಗೆ ಅಂತ ನಾನು ಹೇಳಲಿಕ್ಕೆ ಇಚ್ಛಿಸ್ತೇನೆ. ದೇಶ ಪ್ರೇಮ ಅಂತ ಹೇಳಿದೆ, ಮಾರ್ಗದ ಬದಿಯಲ್ಲಿ ನಿಂತು ಮೈಕ ನಾಲ್ಕು ಬೈದ ತಕ್ಷಣ ಯಾರಿಗೂ ಕೂಡ ದೇಶ ಪ್ರೇಮ ಬರುವುದಿಲ್ಲ. ದೇಶ ಪ್ರೇಮ ಬರಬೇಕಾದ್ರೆ ಗ್ರಾಮೀಣ ಮಟ್ಟದಲ್ಲಿ ಇಂಥ ಸಂಸ್ಥೆಯನ್ನು ಪ್ರಾರಂಭಿಸಿಕೊಂಡು ಸಮಾಜದ ಕಟ್ಟಕಡೆ ವ್ಯಕ್ತಿ ಕೂಡ ಉತ್ತಮವಾದ ಧಾರ್ಮಿಕ ಮತ್ತು ಲೌಕಿಕ ಶಿಕ್ಷಣ ಕೊಡುವ ಮೂಲಕ ಅವನವನ ತಂದೆ ತಾಯಿ ಅಂದರೆ ಆಸಿ ಸಂಪತ್ತು ಮಾತ್ರ ಅಲ್ಲ, ತಂದೆ ತಾಯಿ ಅಂದರೆ ಆಸಿ ಸಂಪತ್ತು ಜೊತೆಯಲ್ಲಿ ಈ ಸಮಾಜ ದೇಶ ಸಂಪತ್ತಾಗಿ ಮಾರ್ಪಡ್ತಾರಲ್ಲ, ಅದು ನಿಜವಾದ ದೇಶ ಪ್ರೇಮ. ಅಂಥ ದೇಶ ಪ್ರೇಮದ ಕೆಲಸವನ್ನು ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದವರು ಮಾಡಿ ನಮಗೆಲ್ಲರಿಗೂ ಕೂಡ ಹೆಮ್ಮೆ ಗೌರವ ವಿಚಾರ ಇವತ್ತು ತಂದಿದ್ದಾರೆ. ಅವರ ಸಂಸ್ಥೆ ಇನ್ನಷ್ಟು ಬೆಳಗುವಂಥ ಅವಕಾಶವತ್ತಾಗಲಿ. ಇದಕ್ಕೆಲ್ಲ ಪ್ರೇರಣಾ ಶಕ್ತಿ ಯಾರಂತ ಹೇಳಿದರೆ ಕಮುಲೇಮಾ ಎ ಪಿ ಉಸ್ತಾದ್ರವರ ಮರ್ಕಜ ಸಂಸ್ಥೆ ನೋಡಿಕೊಂಡು ಬಹುಶಃ ಇವತ್ತು ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದಂಥವ್ರು ಬಹುಶಃ ಈ ಕಾರ್ಯಕ್ರಮ ಹೆಜ್ಜೆ ಹೆಜ್ಜೆ ಮುಂದೆ ನಿಂತು ಬಹುಶಃ ಅತ್ಯುತ್ತಮ ಯಶಸ್ವಿಯಾಗಿ ಬಂದು ನಿಂತಿದ್ದಾರೆ. ಇವರೆಲ್ಲ ಸಂಸ್ಥೆಗಳು ಕೂಡ ನಮಗೆಲ್ಲರಿಗೆ ಯುವ ಸಮುದಾಯಕ್ಕೊಂದು ಪ್ರೇರಣಾ ಶಕ್ತಿ ಮಾರ್ಗದರ್ಶನ. ಇಂಥ ಬೇರೆ ಬೇರೆ ಕಡೆಯಲ್ಲಿ ಈ ರೀತಿಯ ಗ್ರಾಮೀಣ ಮಟ್ಟ ಪ್ರಾರಂಭ ಆದಾಗ ಎಲ್ಲರಿಗೂ ಕೂಡ ಇದು ಪ್ರಯೋಜನ ಆಗುವಂಥ ಅವಕಾಶ ಆಗ್ತದೆ ನಾನು ಹೇಳಿಕೊಳ್ತಾ. ಯಾಕಾಗಿ ನಾನು ದೇಶ ಪ್ರೇಮ ಅಂತ ಹೇಳಿ ಅಂತ ಹೇಳಿದರೆ, ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗಬೇಕಂತೇಳಿ ಪ್ರತಿಯೊಬ್ಬರ ಕನಸು. ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗಬೇಕಾದ್ರೆ ನಾವು ಶಾಸಕರು ಮತ್ತು ಮಂತ್ರಿಗಳು ಅಸೆಂಬ್ಲಿ ಕೂತ್ಕೊಂಡು ಬಲಿಷ್ಠ ಆದರೆ ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗೋದಿಲ್ಲ. ಪಾರ್ಲಿಮೆಂಟಲ್ಲಿ ಕೂತ್ಕೊಳ್ಳುವಂಥ ಸಂಸದರ ಅಥವಾ ಪಾರ್ಲಿಮೆಂಟಲ್ಲಿ ಕೂತ್ಕೊಳ್ಳುವ ಮಂತ್ರಿಗಳು ಕೂಡ ಬಲಿಷ್ಠ ಆದರೂ ಕೂಡ ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗೋದಿಲ್ಲ. ಎ ಸಿ ರೂಮಲ್ಲಿ ಕೂತ್ಕೊಳ್ಳುವಂಥ ಐ ಎ ಎಸ್ ಅಧಿಕಾರಿಗಳ ಮತ್ತು ಎ ಸಿ ರೂಮಲ್ಲಿ ಕೂತ್ಕೊಂಡ ವ್ಯಾಪಾರಸ್ಥರು ಬಲಿಷ್ಠ ಆದರೂ ಕೂಡ ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗಲಿಕ್ಕೆ ಸಾಧ್ಯ ಇಲ್ಲ. ಭಾರತ ದೇಶ ಬಲಿಷ್ಠವಾಗಬೇಕಾದ್ರೆ ಕ್ಲಾಸ್ ರೂಮ್ ಮತ್ತು ಪ್ಲೇಗ್ರೌಂಡಲ್ಲಿ ಮತ್ತು ಕಲಿಯುವಂಥ ವಿದ್ಯಾರ್ಥಿಗಳು ಬಲಿಷ್ಠವಾದಾಗ ಮಾತ್ರ ಈ ದೇಶ ಬಲಿಷ್ಠವಾಗಲಿಕ್ಕೆ ಸಾಧ್ಯವಾಗ್ತದೆ. ಅಂಥ ಶೈಕ್ಷಣಿಕ ಕ್ರಾಂತಿ ಗ್ರಾಮೀಣ ಮಟ್ಟದಲ್ಲಿ ಇದ್ದುಕೊಂಡು ಎಲ್ಲರಿಗೂ ಕೂಡ ಪ್ರಯೋಜನ ಆಗುವ ಸಂದರ್ಭದಲ್ಲಿ ಇನ್ನಷ್ಟು ಮುಂದುವರಿಯುವಂಥ ಅವಕಾಶ ಆಗಲಿ. ಕರ್ನಾಟಕ ರಾಜ್ಯ ಜನತೆ ಪರವಾಗಿ, ಸನ್ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿ ಸಿದ್ದರಾಮಯ್ಯವರ ಪರವಾಗಿ ನಾನು ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ರವರನ್ನು ವಿಶೇಷವಾಗಿ ಅಭಿನಂದನೆ ಶುಭಾಶಯ ನಾನು ಸಲ್ಲಿಸುತ್ತಾ ನಿಮ್ಮೆಲ್ಲ ಬಗ್ಗೆ ಯಾಕೆಂತ ಹೇಳಿದರೆ, ಶೈಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದವರ ಆ ಒಂದು ವಿಶೇಷವಾದ ವ್ಯಕ್ತಿತ್ವ, ಯಾವ ರೀತಿ ಒಂದು ಛಲ, ಮಾಡಿದ ಕೆಲಸ ಮಾಡೇ ತೀರ್ತೇನೆ ಎಷ್ಟೇ ಶ್ರಮ ಪಟ್ಟದ್ದು ಕೂಡ ಮುಂದೆ ನಿಂತು ಹೋಗುವಂಥ ಅವಕಾಶ, ನಮ್ಮಿಂದ ಆಗಾಗ ನಮ್ಮನ್ನು ಎಚ್ಚರಿಸಿಕೊಂಡು ಶ್ರಮವಹಿಸಿಕೊಂಡು ಬೇರೆ ಬೇರೆ ರೀತಿಯ ಅವಕಾಶವನ್ನು ಪಡೆದಿದ್ದಾರೆ. ಮಾನ್ಯ ಉಸ್ತಾದ್ ಅವರ ಪರವಾಗಿ ನಿಮ್ಮೆಲ್ಲರ ಪರವಾಗಿ ಸನ್ಮಾನ್ಯ ಮುಖ್ಯಮಂತ್ರಿ ನಾನು ಇವತ್ತು ಅಭಿನಂದಿಸ್ತೇನೆ. ಯಾಕೆ ಅಂತ ಹೇಳಿದರೆ, ಕಳೆದ ತಿಂಗಳು ನಾವು ಹೋಗಿ ಇಂಥ ಶೈಕ್ಷಣಿಕ ಸಂಸ್ಥೆ ಪ್ರಾರಂಭ ಮಾಡ್ತೇವೆ ತಾವು ಬರಬೇಕಂತ ಕೇಳಿದಾಗ ಆ ಪ್ರದೇಶಕ್ಕೆ ಭೇಟಿ ಕೊಟ್ಟಿದ್ದರು. ನಂತರ ನಾವು ಬೆಂಗಳೂರಲ್ಲಿ ಭೇಟಿ ಆದಾಗ ಉಸ್ತಾದ್ ಅವರು ಬಹುಶಃ ದುವಾ ಎಲ್ಲ ಸಂದರ್ಭದಲ್ಲಿ ಅವರನ್ನು ಕರೆದು ತಕ್ಷಣ 1 ಕೋಟಿ ರೂಪಾಯಿ ವಿಶೇಷ ಅನುದಾನವನ್ನು ಬಹುಶಃ ಅಲ್ಲಿಗೆ ಸ್ಯಾಂಕ್ಷನ್ ಮಾಡಿದ್ರೆ ಮಾತ್ರ ಅಲ್ಲ, ಬಹುಶಃ ಸಂಪೂರ್ಣವಾಗಿ ಬಿಡುಗಡೆ ಮಾಡಿ ಇವತ್ತು ದೊಡ್ಡ ಶಕ್ತಿಯಾಗಿ ಇವತ್ತು ಶೈಖುನ ಅಬ್ಬಾಸ್ ಸರ್ ಕೊಟ್ಟಂಥ ವಿಚಾರ ಇವತ್ತು ಆಗಿದೆ. ಸೊ ಎಲ್ಲರ ಪರವಾಗಿ ಅವರಿಗೆ ವಿಶೇಷ ಕೃತಜ್ಞ ನಾನು ಸಲ್ಲಿಸಿ ನಿಮ್ಮೆಲ್ಲರಿಗೆ ಮತ್ತೊಮ್ಮೆ ಶುಭ ಸಲ್ಲಿಸುತ್ತಾ ನನ್ನೆರಡು ಮಾತು ಮುಗಿಸಿನಿ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತ್ತುಲ್ಲಾಹಿ ಬರಕಾತ್.
ನಿಮಗೆಲ್ಲರಿಗೂ ನನ್ನ ವಿಶೇಷವಾದ ಕೃತಜ್ಞತೆಗಳು. ಥ್ಯಾಂಕ್ ಯು ಸರ್. ಇದೀಗ ಬಹುಮಾನ್ಯರಾದ ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದರಿಗೆ ಸನ್ಮಾನ. ಅದಕ್ಕೆ ಬೇಕಾಗಿ ಶೇಖುನ ಕಮರ್ಲುಲಮ ಕಾಂದಬರಂ ಉಸ್ತಾದ್, ಶೇಖುನ ತಾಜು ಶರಿಯಾ ಆರಿ ಕುಂಜು ಉಸ್ತಾದ್, ಬಹುಮಾನ್ಯರಾದ ಎಡಪ್ಪಾಲಂ ಉಸ್ತಾದ್, ಹುಸೇನ್ ಸಹದಿ ಉಸ್ತಾದ್, ಎಲ್ಲ ಉಸ್ತಾದರುಗಳು ಶೇಖುನ ಸುಲ್ತಾನುಲಮ ಎ ಪಿ ಉಸ್ತಾದರೊಂದಿಗೆ ಕೈಜೋಡಿಸಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಾ ಇತ್ತು. ಬಾಂಗ್ ಇನ್ಶಾಲ್ಲಾ ಬಾಂಗಿನ ಬಳಿಕ
ಇದೀಗ ಸನ್ಮಾನ ಸಮಾರಂಭ ಐತಿಹಾಸಿಕವಾದಂತಹ ಒಂದು ಕ್ಷಣಕ್ಕೆ ನಾವೆಲ್ಲರೂ ಎದುರಾಗುತ್ತಾ ಇದ್ದೇವೆ. ಶೇಖುನ ಸುಲ್ತಾನುಲ್ ಉಲಮ ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದರನ್ನು ಸನ್ಮಾನ ಮಾಡುತ್ತಾ ಇದ್ದಾರೆ. ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಲಾ ಇಲಾಹ ಇಲ್ಲಲ್ಲಾಹು, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ಅಲ್ಲಾಹು ಅಕ್ಬರ್, ವಲಿಲ್ಲಾಹಿಲ್ ಹಮ್ದ್. ತನ್ನ ಜೀವನವನ್ನು ಇಲ್ಲಿನ ಸುನ್ನತ್ತು ಜಮಾತಿಗಾಗಿ ಮುಡಿಪಾಗಿಟ್ಟ ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದರ 23 ವರ್ಷಗಳ ಕ್ರಾಂತಿ, 50 ವರ್ಷಗಳ ದರ್ಸ್ ಸೇವೆ, ಈ ಸೇವೆಗೆ ಇದೀಗ ಉಸ್ತಾದರಿಂದ ಸನ್ಮಾನವಾಯಿತು. ಶೇಖುನ ಸುಲ್ತಾನ್ ಉಲಮ ಎ ಪಿ ಉಸ್ತಾದ್ ಇದೀಗ ನಮ್ಮ ಸಮಾರಂಭವನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡುತ್ತಿದ್ದಾರೆ. ಫಲ್ಯ ತಫಲ್ ಮಶ್ಕೂರ್. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن بسم الله ما شاء الله كان وما لم يشأ لم يكن ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على أشرف خلق الله سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. ಬಹುಮಾನ್ಯರಾಯ ಸಾದಾತುಗಳು, ಪಂಡಿತರು, ವಿಶಿಷ್ಟ ವ್ಯಕ್ತಿಗಳು, ಸಹೋದರಗಳು, ಸುಹೃತುಗಳೇ, ಬಹುಮಾನಪ್ಪೆಟ್ಟ ಮಂಜನಾಡಿ ಅಬ್ಬಾಸ್ ಮುಸ್ಲಿಯಾರ್ طول الله عمره مع الصحة والعافية. അദ്ദേഹത്തിന് ഇന്ന് മുതൽ ഒരു ലഖബ് കൂടി ചേർക്കാൻ ഉദ്ദേശിക്കുന്നു. നിങ്ങൾ ഞാനത് പറയുമ്പോഴ് അത് സ്വീകരിച്ചാൽ മതി. തക്ബീറിൽ ഷറഫുൽ ഉലമാ, ഷറഫുൽ ഉലമാ, ഷറഫുൽ ഉലമാ അബ്ബാസ് മുസ്ലിയാർ. ഷറഫ് എന്ന് പറഞ്ഞാൽ മഹത്വം, ശ്രേഷ്ഠത, ഗുണം. ഇൻഷാ അല്ലാ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ലഭിച്ച ഷറഫ്, ആ ഷറഫ് ഇവിടെ ഉണ്ടാകാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ഷറഫുൽ ഉലമ എന്ന് ഞാൻ പേര് വെക്കാൻ കാരണം തശ്രീഫാത്ത് എന്ന് ഗൾഫിൽ പോയ ആളുകൾക്കൊക്കെ കാണാം, അതിഥികളെ സ്വീകരിക്കുന്ന, മാതാക്കളെ സ്വീകരിക്കുന്ന വകുപ്പിന് തശ്രീഫാത്ത് എന്ന് പറയും.
അങ്ങനെ ബഹുമാനപ്പെട്ട അബ്ബാസ് മുസ്ലിയാർ അദ്ദേഹത്തിന് ഒരു തശരീഫ് ഷറഫ് നൽകുന്നത് ഒരിക്കലും അധികമല്ല. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തോട് യോജിച്ചത് തന്നെയാണ്. അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഉലമാക്കളും അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ പ്രവർത്തകരും ഉലമാഇനെ ബഹുമാനിക്കുകയും ഉലമാഇനെ ആദരിക്കുകയും ചെയ്തുകൊണ്ട് ദീൻ പ്രചരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ്. ബിദഅത്തുകാർക്ക് ഇതൊന്നും പിടിക്കൂല. ബിദഅത്തിൻ്റെ ആളുകൾക്ക് ഒരു ആലിമിനെ ബഹുമാനിക്കുന്നതോ അവർക്ക് മഹത്വം നൽകുന്നതോ ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. കാരണം ഈ സലഫിസത്തിൻ്റെ ബിദഅത്തിൻ്റെ അടിത്തറ തന്നെ ബഹാത്മാരെ തരം താഴ്ത്തി നിസ്സാരപ്പെടുത്തുക എന്നതാണ്. എവിടെ നോക്കിയാലും അത് കാണാം. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തരം താഴ്ത്തിയാൽ പിന്നെ ബാക്കിയുള്ള കാര്യം പറയാനുണ്ടോ? സലഫികളുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകം നിങ്ങൾ എടുത്തു നോക്കൂ. മുഹമ്മദ് നബിയും മറ്റ് പ്രവാചകന്മാരും വെറും ഒരു കേവല സാധാരണ മനുഷ്യന്മാര് മാത്രമായിരുന്നു എന്ന് കുരുന്ന് ഹൃദയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ അംബിയാ മുർസലുകൾക്ക് വലിയ സ്ഥാനമുണ്ടെന്നും അവയിൽ തന്നെ ചിലർ മറ്റു ചിലരെക്കാൾ ശ്രേഷ്ഠതയുള്ളതാണെന്നും നിരവധി ആയത്തുകളിലൂടെ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ഞാൻ അവ്വലീങ്ങളുടെയും ആഖിരീങ്ങളുടെയും നേതാവാണ്. വല ഫഖ്റ, അത് അഹങ്കാരമായി പറയുകയല്ല. വആദമു വമൻ ദൂനഹു തഹ്ത ലിവാഇ, ആദം നബി അലൈഹിസ്സലാമും അതിന് ശേഷമുള്ള മുഴുവൻ അമ്പിയാ മുർസലുകളും മുഴുവൻ സ്വാലിഹീങ്ങളും ജനങ്ങളുമെല്ലാം എൻ്റെ കൊടിയുടെ കീഴിലാണ് എന്ന് സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ തെളിവുകളിലേക്ക് പോകുന്നില്ല. അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പോലും ഒരു സാധാരണ മനുഷ്യൻ എന്ന് പറയുന്നവരാണ് സലഫികൾ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന കൂട്ടർ. അവർക്ക് പല പേരുമുണ്ട്. ഒരു കാലത്ത് വഹാബികൾ എന്ന് അവരെ വിളിക്കപ്പെട്ടിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ അവർ തന്നെ അവരുടെ പേര് മാറ്റി ഇസ്ലാഹികൾ എന്നാക്കി. വേറെ ചില ആളുകൾ മുജാഹിദുകൾ എന്നാക്കി, സലഫികൾ എന്നാക്കി. ആര് പറഞ്ഞാലും അവർ പേര് ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരുന്നു എന്നല്ലാതെ ആശയം മാറ്റിയിട്ടില്ല.
അവർക്ക് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയം അംഗീകരിക്കാൻ കഴിയുകയില്ല. അവരെ കിബിർ അവരെ സമ്മതിക്കുകയില്ല. എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ പഠിപ്പിക്കുന്നത് ഉലമാഅിനെ ബഹുമാനിക്കണം, ആദരിക്കണം, അതെല്ലാം വേണം. പക്ഷേ ആദരിക്കപ്പെടുന്ന ആൾ എന്നെ ആദരിക്കപ്പെടാൻ മാത്രം ഉണ്ട് എന്ന് കരുതി പോകരുത് എന്നർത്ഥം. എത്ര ആദരവാണ് എനിക്കൊക്കെ കിട്ടുന്നത്, ഓരോ തലത്തും ആദരിക്കരുതല്ല, ആദരിക്കരുത്. പക്ഷേ നാം അതിനെ അള്ളാഹു ചെയ്ത ഒരു നിഅമത്തായി കാണുകയല്ലാതെ അതിൻ്റെ അപ്പുറത്ത് ഞങ്ങളതിന് അർഹന്മാരാണെന്ന് മനസ്സിലാക്കുകയോ കരുതുകയോ ചെയ്യുന്നില്ല. നിങ്ങൾ കേട്ടില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ ഒരു തർക്കം വന്നപ്പോൾ ആ തർക്കത്തിന് തീരുമാനമെടുക്കാൻ നിങ്ങൾ സയ്യിദ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിക്ക് ടൈം ഉണ്ടാവില്ല, സമയം ഉണ്ടാവില്ല, അതുകൊണ്ട് സയ്യിദിനെ വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ സയ്യിദിനെ വിളിച്ചു. സയ്യിദ് റളിയല്ലാഹു അൻഹു വരുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ തന്നെ പറഞ്ഞു, ഖൂമൂ ലിസയ്യിദിക്കും, നിങ്ങൾ നേരാവത വരുന്നു, ആ വരുന്ന നേതാവിനെ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുക. ഉണ്ടോ എഴുന്നേറ്റ് നിന്ന് സ്വീകരിക്കുക? അപ്പോൾ ആളുകളെ എഴുന്നേറ്റ് നിന്ന് ആദരിക്കലും സ്വീകരിക്കലും അതെല്ലാം ശറഇൽ ഉള്ളതാണെന്ന് നബി തങ്ങൾ പഠിപ്പിക്കുന്നു. അതേസമയം ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു സ്വഹാബികളോട്, ഞാൻ നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ ആരും നിൽക്കേണ്ടതില്ല, ആരും നിൽക്കേണ്ടതില്ല, നിൽക്കരുത് എന്ന് പറഞ്ഞു. അല്പസമയം കഴിഞ്ഞു ഏതാനും സ്വഹാബികൾ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. ആ സ്ഥലത്തേക്ക് സയ്യിദുന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കടന്നു വന്നു. ആ സമയത്ത് അക്കൂട്ടത്തിലുണ്ടായിരുന്ന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ ഏതാനും ചിലരും എഴുന്നേറ്റ് നിന്നു, മറ്റു ചിലർ എഴുന്നേറ്റില്ല. കാരണം എഴുന്നേൽക്കണ്ടെന്നാണല്ലോ പറഞ്ഞത്. അത് സ്വീകരിച്ചുകൊണ്ട് ചില ആളുകൾ എഴുന്നേറ്റ് നിന്നില്ല. എഴുന്നേറ്റ് നിന്നിട്ടുള്ള ഹസ്സാൻ ഇബ്നു സാബിത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നു, അല്ലയോ ഹസ്സാൻ, ഞാൻ കടന്നു വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നീ എന്താണ് നിൽക്കാൻ കാരണം? ആ സമയത്ത് ഹസ്സാൻ ഇബ്നു സാബിത്ത് പറയുന്നത് കേട്ടോ, ഖിയാമി ലിൽ അസീസി അലയ്യ ഫർളുൻ വ തർക്കുൽ ഫർളി മഹുവ മുസ്തഖീമു അജിബ്തു ലിമൻ ലഹു അഖ്ലുൻ മഫഹ്മു യറാ ഹാദൽ ജമാല വ ലാ യഖൂമു. ണ്ടോ ഹസ്സാൻ ഇബ്നു സാബിത്ത് പറയുന്നു, ഖിയാമി ലിൽ അസീസി അലയ്യ ഫർളുൻ, ഓ മഹോന്നതരായ നബിയേ, മഹത്വമേറിയ നബിയേ, അങ്ങക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ എൻ്റെ മേലെ ഫർളാണ് നബിയേ. വത്തർക്കുൽ ഫർളി മാഹുവ മുസ്തഖീമോ, ആ ഫർള് ഒഴിവാക്കൽ ഒരിക്കലും ശരിയല്ല. നിങ്ങൾ മനസ്സിലാക്കണം, ശരീഅത്തിൽ ഫർളായ ഒരു കാര്യം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുകയല്ലോ ചെയ്യുന്നത്, അതൊരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് തന്നെ പഠിച്ചതാണ്, എഴുന്നേറ്റ് നിൽക്കണ്ട എന്ന് പറഞ്ഞാൽ നിൽക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ കരുതിപ്പോയാൽ സുബ്ഹാനല്ലാഹ് അവൻ ബുദ്ധിമുട്ടായി പോയി കേട്ടോ. ഇപ്പോൾ എന്നെ നിങ്ങൾ സുൽത്താനുൽ ഉലമാ എന്ന് വിളിക്കുന്നു, ബഹുമാനപ്പെട്ട അലിക്കുഞ്ഞി ഉസ്താദിനെ താജു ശരീഅത്ത് എന്ന് വിളിക്കുന്നു, അബ്ബാസ് ഉസ്താദിനെ ഷറഫുൽ ഉലമാ എന്ന് വിളിക്കുന്നു. ഈ പേരുകളൊക്കെ വിളിച്ചിട്ട് ഞങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്ന സമയം ഞങ്ങൾ ഇതിനു വേണ്ടി അർഹതയുള്ളവരാണ്, ഞങ്ങൾക്ക് വേണ്ടി ഇവരൊക്കെ നിൽക്കേണ്ടവരാണ് എന്ന് മനസ്സിൽ കരുതിപ്പോയാൽ അന്ന് മുതൽ ഞങ്ങൾ താഴോട്ട് ഇറങ്ങിപ്പോയി, ഞങ്ങൾക്കതിന് അർഹതയില്ല. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന ഒരു നിഅമത്ത് എന്ന നിലക്ക് ഞങ്ങളതിനെ നിരോധിക്കാറില്ല, വിരോധിക്കാറില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഇത് ഫർളാണ്, ഞാൻ തങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ ഫർളാണെന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റാണെങ്കിൽ അള്ളാഹുവിൻ്റെ റസൂൽ ഉണർത്തി കൊടുക്കുമായിരുന്നല്ലോ, അത് ഫർളല്ല എന്ന് പറഞ്ഞു കൊടുക്കുമായിരുന്നല്ലോ, അത് പറഞ്ഞു കൊടുത്തില്ല. ഹസ്സാൻ ഇബ്നു സാബിത്ത് പറഞ്ഞത് സമ്മതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഹസ്സാൻ പറയുന്നു, അജിബ്തു ലിമൻ ലഹു അഖ്ലുൻ വ ഫഹ്മു യറാ ഹാദൽ ജമാല വലാ യഖൂമു. ഹസ്സാൻ ഇബ്നു സാബിത്ത് പറയുന്നത് എനിക്ക് അത്ഭുതം, അതാ കുറച്ച് മാന്യന്മാരവിടെ ഇങ്ങനെ ഇരിക്കുന്നു, ഈ അയിനുൽ ജമാലായ അഴകിൻ്റെ അയിനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുമ്പോൾ നിൽക്കാത്ത കുറച്ച് ബുദ്ധിമാന്മാർ അവിടെ ഇരിക്കുന്നു, അത്ഭുതം തന്നെ എന്ന് പറഞ്ഞാൽ അവർ ഈ വാക്കിൻ്റെ മാഹ്യമായ അർത്ഥം മനസ്സിലാക്കിപ്പോയി. അത് ശരിയല്ല. ആ പറഞ്ഞതിൻ്റെ അർത്ഥം മൻ അഹബ്ബ അയ്യതമസ്തല ലഹു അന്നാസു ഖിയാമൻ വല്യതബവ്വഅ മഖഅദഹു മിനന്നാർ, ഏതെങ്കിലും ഒരാൾ എന്നെ കാണുമ്പോൾ മറ്റുള്ളവരൊക്കെ എഴുന്നേറ്റ് നിന്ന് ആദരിക്കണം എന്ന് സ്വയം കരുതിയാൽ അത് നരകത്തിലേക്കുള്ള വഴിയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് എന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഉലമാഇനെ ബഹുമാനിക്കുക, ആദരിക്കുക, അത് സുന്നത്താണ്. ബഹുമാനപ്പെട്ട അബ്ബാസ് ഉസ്താദ് ഇവിടെ എന്തെല്ലാം ചെയ്തു ദീനിന് വേണ്ടി, മതഭൗതിക സാങ്കേതിക സമുന്നയ വിദ്യാഭ്യാസത്തിൻ്റെ കേന്ദ്രമായ അൽമദീന ഉണ്ടാക്കി, അവിടെ മതവിദ്യാഭ്യാസമുണ്ട്, ഭൗതിക വിദ്യാഭ്യാസമുണ്ട്, സാങ്കേതിക ടെക്നിക്കൽ വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ തലമുറക്ക് ആവശ്യമായ നിരക്ക് മതവും ഭൗതികവും സാങ്കേതികവുമായ എല്ലാ വിദ്യകളും പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ ഉന്നതമായ സ്ഥാപനം അൽമദീന ഉണ്ടാക്കി. ദുബായിൽ പണ്ട് ഒരു ഹിന്ദി സംസാരിക്കുന്ന ആളുണ്ടായിരുന്നു, ആൾ മരിച്ചുപോയി, അബ്ബാസ് ഉസ്താദിന് വലിയ ഗുണം ചെയ്ത് കൊടുക്കുന്ന ആളാണ്. ഒരിക്കൽ ഞാൻ അയാളെടുത്ത് എത്തിപ്പെട്ടു, അങ്ങനെ ഞാനും അയാളുമായി ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ എന്നോട് ചോദിച്ചു, ഷെയ്ഖ് അബ്ബാസ് കു ജാന്ത ഹേ? ആ അബ്ബാസ് മുസ്ലിയാരെ ഞാൻ അറിയൂ. എന്നിട്ട് അയാൾ പറയുന്നത്, ശൈഖ് അബ്ബാസ് ഉറുദു മേ ഇത്തന മാഹിർ നഹി, ഉറുദു നഹി ബോൽ സക്ത ഹെ അച്ഛി തരഹ, ലേക്കിൻ ഉൻകെ ചെഹറേ പർ ദേഖനേ സേ
ان کو تبرعات اور مدد کرنا ہمارے دل میں اللہ اللہ تعالی ڈالتا ہے ഇപ്പ ബാസുസ്ക ഉസ്താദിന് ഉറുദു അറിയാം. അന്നത്തെ കാലത്ത് പറയാണ് 25 കൊല്ലം മുമ്പുള്ള കഥയാണ് പറയുന്നത്. നല്ലപോലെ ഉറുദു അറിയാനൊന്നും അബ്ബാസ് ഉസ്താദിന് അറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മുഖം അങ്ങ് കാണുമ്പോഴേക്ക് അദ്ദേഹത്തിനെ സഹായിക്കണം എന്ന് ഞങ്ങൾക്കൊക്കെ തോന്നുകയാണ്. അദ്ദേഹം പറഞ്ഞതാ ആ മുഖം എന്താ മുഖസ്വന്തോ സാധനം വെച്ചിട്ടാ അല്ല, അത് ഇൽമിൻ്റെയും തഖ്വൻ്റെയും ഒരു ഹൈബത്ത് അല്ലാഹു സുബ്ഹാനഹു വതആല മുഖത്ത് ഇട്ട് കൊടുക്കുകയാണ്. ആ കാരണം കൊണ്ട് അറബികളും ഉർദുക്കാരും അല്ലാത്തവരും എല്ലാവരും ബഹുമാനിക്കുകയും ആദരിക്കുകയും സഹായിക്കുകയും ചെയ്ത് അങ്ങനെ അൽമദീന ഉണ്ടാക്കി. അതുപോലെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു. സുന്നത്ത് ജമാഅത്തിൻ്റെ രംഗത്ത് സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നിരവധി പെൺകുട്ടികളെ കെട്ടിച്ചു കൊടുക്കുന്ന പദ്ധതിക്കും നേതൃത്വം നൽകാറുണ്ട്. അങ്ങനെ ധാരാളം ശിഷ്യന്മാരെ വളർത്തിയെടുക്കുകയും നിരവധി ദീനീ ഖിദ്മത്ത് നടത്തുകയും ചെയ്തപ്പോൾ അവിടുത്തെ ശിഷ്യന്മാരുടെ ഒരു ആഗ്രഹമാണ് അബ്ബാസ് ഉസ്താദ് ഇനി ഒരു സ്വീകരണം ഒരു ആദരവ് കൊടുക്കണമെന്ന്. ആ ആഗ്രഹത്തിനനുസരിച്ച് ശിഷ്യന്മാർ സംഘടിപ്പിച്ചതാണ്. അത് ശറഇൽ അനുവദനീയമാണ്, അത് സുന്നത്താണ്. ഉസ്താദുമാരെയും ആലിമീങ്ങളെയും ബഹുമാനിക്കൽ അത് സുന്നത്ത് ജമാഅത്തിൻ്റെ ചര്യയിൽ പെട്ടതാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു സഞ്ചരിച്ചിരുന്ന വാഹനം പോലും അവിടുത്തെ ശിഷ്യനായ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു കഴുകിക്കൊടുത്തിരുന്നു. വാഹനം തന്നാൽ കാറല്ല, അന്ന് കാറില്ല, ഒട്ടകം. ഈ ഒട്ടകത്തെ കുളിപ്പിച്ചു കൊടുത്തിരുന്നു. ഉസ്താദ് കയറിയതാണ്, അവിടുന്ന് കയറുന്ന വാഹനമാണ് എന്ന നിലക്ക്. ആ നിലക്ക് ഉലമാഇനെയും ഉസ്താദുമാരെയും പ്രായമുള്ളവരെയും എല്ലാം ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത് സുന്നത്ത് ജമാഅത്തിൻ്റെ ചിട്ടയിൽപ്പെട്ടതാണ്. ചെറുപ്പക്കാരെ, യുവാക്കളെ, സഹോദരങ്ങളെ, അതുകൊണ്ട് എല്ലാവരും അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കണം. നിങ്ങൾ അന്യോന്യം ചീത്ത പറയാനും വഴി പറയാനും നടക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെയും പിന്നാലെ പോകരുത്. നമുക്ക് ആരെയും ചീത്ത പറയേണ്ട ആവശ്യമില്ല, ആരെയും തെറി പറയേണ്ട ആവശ്യമില്ല, ആരെയും പരിഹസിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ അഖീദ, നമ്മുടെ വിശ്വാസം അത് നിലനിർത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക, അതുമാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി തരുമാറാകട്ടെ. നിങ്ങളെല്ലാവരും പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കണം. ഒരൊറ്റ ചെറിയ വാക്ക് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ നിർത്തട്ടെ. ബഹുമാനപ്പെട്ട ഹാഫിളു ബിൻ അജർ അസ്കലാനി റളിയല്ലാഹു അൻഹു സ്വഹീഹുൽ ബുഖാരിയുടെ ഏറ്റവും പ്രസിദ്ധപ്പെട്ട ഷറഹ് എഴുതിയ ഷാരിഹ് ആണ് ഫതഹുൽ ബാരിയുടെ മുസന്നിഫാണ്. അവർ ബഹുമാനപ്പെട്ട ഗൗസുൽ അളം മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ പറ്റി ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുന്നു ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദർ ജിലാനി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു റോട്ടിലൂടെ നടന്നു പോവുകയാണ്. ആ സമയത്ത് റോട്ടിൻ്റെ ഓവജാലിൽ ഒരാൾ വീണ് കിടക്കുന്നു. മുഖം കുത്തി താഴോട്ടായി കവന്ന് കിടന്ന് അട്ടഹാസിക്കുന്നു. അപ്പോൾ ഒച്ച കേട്ടപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കി, ഉടനെ ഉദിനു
ഒന്ന് ഇങ്ങോട്ട് അടുത്ത് വരണമെന്ന് പറഞ്ഞു. അടുത്ത് ചെന്നു നോക്കുമ്പോൾ ശരീരമാസകലം വികൃതമായി മോശമായി മെലിഞ്ഞ് കറുത്ത് കാണാൻ വയ്യാത്ത നോക്കാൻ സാധിക്കാത്ത അത്രയും മോശമായ നിലക്ക് നിൽക്കുന്നു. മുഖം കുത്തി വീണ് കിടക്കുന്നു. അടുത്തങ്ങോട്ട് എത്തിയപ്പോൾ ഒരു കൈവിരൽ ഇങ്ങോട്ട് ചൂണ്ടിക്കൊടുത്ത് ഓഹുലാലം ആ കൈയും പിടിച്ചിട്ട് ഇയാളെ വലിച്ചിട്ട് റോട്ട് മേലക്കിട്ട് റോട്ട് മേലിട്ട് നോക്കുമ്പോൾ പിന്നെ അവിടെ ഇയാളെ രൂപം മാറിപ്പോയി. ഏറ്റവും നല്ല സുമുഖനായ ആരോഗ്യവാനായ ഒരു മനുഷ്യനെ പോലെ കാണുന്നു. എല്ലാ രോഗങ്ങളും മാറിപ്പോയി, വികൃതമായത് മുഴുവനും മാറിപ്പോയി. സുബ്ഹാനല്ലാഹ്, ഇതെന്താണ് അത്ഭുതം! ഓതുല്ലാലം ചോദിച്ചു, മന്നന്ത, നീ ആരാണ്? അപ്പോൾ കാല അരദ്ദീൻ, ഞാൻ അള്ളാഹുവിൻ്റെ ദീനാണ്, ദീനുൽ ഇസ്ലാമാണ്, സുന്നത്ത് ജമാഅത്താണ് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ദീനിനെ പറ്റി പറയാൻ അയക്കപ്പെട്ട മലക്ക് ആണ്. ആ മലക്ക് പറയുന്നു, ഓ അബ്ദുൽ ഖാദർ, അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ വിരോധികൾ ഇവിടെ പല തെറ്റായ ആശയങ്ങളും പ്രചരിപ്പിച്ച് സുന്നത്ത് ജമാഅത്തിനെ വികൃതമാക്കിയിരിക്കുന്നു. എന്നെ നീ കണ്ട സമയത്തുള്ളതുപോലെ മുഖം കുത്തി വീണ് കിടക്കുകയാണ് സുന്നത്ത് ജമാഅത്ത്. റാഫിദത്തും ഷീഅത്തും മുഅ്തസിലത്തും അങ്ങനെ തുടങ്ങിയ പാർട്ടികൾ വന്ന് സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ വികൃതമാക്കി വെച്ചിരിക്കുന്നു. എന്നെ നീ കൈപിടിച്ച് കരയിലേക്ക് വെച്ചപ്പോൾ ഞാൻ ആ രോഗങ്ങളൊക്കെ മാറി സുന്ദരനായ വ്യക്തിയായതുപോലെ നിന്റെ കൈകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ ശരിക്കും വളർത്തിയെടുക്കണം. സമ്മാക്കല്ലാഹു മുഹിയുദ്ദീൻ, നിങ്ങൾക്ക് അബ്ദുൽ ഖാദർ എന്ന പേരിൻ്റെ കൂടെ മുഹിയുദ്ദീൻ എന്ന പേരും കൂടി അള്ളാഹു തന്നിരിക്കുന്നു. അങ്ങനെ അതാ 40 ആണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്ന ഏകൽ കേട്ടാരേ ഇരുന്നോവർ. ബഹുമാനപ്പെട്ട ഓതല്ലാതെ അതാ അവിടെ ഇരിക്കാൻ തുടങ്ങി. ഇരുന്നിട്ട് ദീനീ ദഅവത്ത് ചെയ്യുന്നു, ബിദഅത്തുകാർക്ക് റദ്ദ് എഴുതുന്നു. ആ കാലഘട്ടത്തിൽ എഴുതിയ ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ് കിതാബുൽ ഗുന്യത്തിൽ താലിബി തരീഖുൽ ഹഖ്. ആ കിതാബിൽ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹു പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഗൗസുൽ ആലമിനെ അറിയാത്ത ആളുകളില്ല, മുഹിയുദ്ദീൻ ഷെയ്ഖിനെ അറിയാത്തവരില്ല. അവർ മഹാനായിരുന്നു എന്ന് വിശ്വസിക്കാത്തവരും സുന്നികളെ കൂട്ടത്തിൽ ആരുമില്ല. എന്നല്ല, ഇവിടുത്തെ സലഫികൾ മുജാഹിദുകൾ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ അംഗീകരിക്കുന്ന വലിയ നേതാവാണ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്ന് പറയപ്പെടുന്ന ആൾ. അദ്ദേഹത്തിൻ്റെ ഫതാവയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നു, അഷ്ഷെയ്ഖു മുഹിയുദ്ദീൻ മിൻ അക്ബർ മശായിഖി ത്വരീഖ. ഷെയ്ഖ് മുഹിയുദ്ദീൻ ഏറ്റവും വലിയ ത്വരീഖത്തിൻ്റെ ശൈഖന്മാരിൽപ്പെട്ട ഒരാളായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഖൗസുല്ലാഹും തങ്ങൾ വലിയ മഹാനാണ്. അവിടെ നിന്ന് കിതാബിൽ എഴുതുന്നു, ഫഅലൽ മുഅ്മിനി ഇത്തിബാഉ അഹ്ലി സുന്നത്തി വൽ ജമാഅ. മുഅ്മിനായ മനുഷ്യ, നിന്റെ ഈമാൻ രക്ഷപ്പെടണമെങ്കിൽ നീ അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിനെ പിൻപറ്റണം, സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കണം. അവിടെ വാശിയും വക്കാടവും തർക്കവുമായി ഏതെങ്കിലും വിധേയത്തുകാരൻ്റെ കൂടെ പോയി അവനെ കൂട്ടുകൂടി അവരെ മറ്റവനെ കൂട്ടുകൂടി അങ്ങനെ സുന്നികളോടുള്ള വാശി മാത്രം, ആ വാശിയിലും വേറിലും
മറ്റുള്ള ഏത് വിദ്യാർത്ഥികാരൻ വന്നാലും വിരോധമില്ലെന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്ക് നീ മാറിപ്പോകല്ല. നീ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെ ശരിക്കും മുറുകെ പിടിക്കണം കേട്ടോ സഹോദരന്മാരെ. അത് മുറുകെ പിടിച്ചാൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ മാത്രമേ നമ്മുടെ ഈമാൻ സലാമത്തായി കിട്ടുകയുള്ളൂ എന്ന് നിങ്ങളോട് ഉപദേശിച്ച് ഇവിടുത്തെ കാരണവന്മാരും ഇവിടുത്തെ പണക്കാരും എല്ലാവരും ശ്രദ്ധിക്കണം. സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തനം വേണം. മറ്റുള്ളവർ പ്രവർത്തിക്കുന്നത് നോക്കിയിട്ടും നോക്കാതെയുമല്ല നമ്മുടെ പ്രവർത്തനം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ബാസ് ഉസ്താദിന്, ഷറഫുൽ ഉലമായി അബ്ബാസ് ഉസ്താദിന് വളരെയധികം ബഹുമാനവും ആദരവും അറിയിച്ചുകൊണ്ട്, എൻ്റെ അങ്ങേയറ്റത്തെ മഹബത്ത് അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഇന്നലെയാണ് മരണപ്പെട്ടു പോയത്. അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കുമാറാകട്ടെ, അവരെ ഖബറിനെ സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. ഈ മഹത്തായ സദസ്സ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവരുകൾ ഇവിടെ ഉണ്ടാകുമായിരുന്നു അവരുടെ ഹയാത്ത് കാലത്ത്. ആ താജുൽ ഉലമ തങ്ങളവരുകൾ ഇന്ന് നമ്മോടൊപ്പം ബാഹ്യമായി ഇല്ലെങ്കിലും അവിടുത്തെ റൂഹ് നമ്മുടെ കൂടെയുണ്ട്. ആ തങ്ങളവരുകൾക്ക് അള്ളാഹു ദർജനെ ഏറ്റിക്കൊടുക്കട്ടെ. അതുപോലെ നൂറുൽ ഉലമ എം എ ഉസ്താദ് അവർക്ക് അള്ളാഹു തആല ദർജനെ ഏറ്റിക്കൊടുക്കട്ടെ. ലാഹിറുൽ അഹദൽ തങ്ങൾ അള്ളാഹു തആല അവർക്ക് ദർജനെ ഏറ്റിക്കൊടുക്കട്ടെ. അതുപോലെ മറ്റ് നമ്മിൽ നിന്ന് മരിച്ചുപോയ സയ്യിദന്മാർ ആലിമീങ്ങൾ, മഞ്ഞനാടി ഉസ്താദ്, വലിയ മഞ്ഞനാടി ഉസ്താദ് അബ്ബാസ് ഉസ്താദിൻ്റെ അമ്മാസൻ, അവർക്കെല്ലാവർക്കും അള്ളാഹു തആല ദർജനെ ഏറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു തആല അവരെ ഖബറിനെ പ്രകാശിപ്പിച്ചു കൊടുക്കട്ടെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. റഹ്മുർ റഹീമായ റബ്ബേ, ഞങ്ങൾ ഈ ഒരുമിച്ച് കൂടിയത് നിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് അല്ലാഹ്, നിൻ്റെ പൊരുത്തത്തിന് വേണ്ടിയാണ് അല്ലാഹ്. നീ കബൂൽ ചെയ്യണേ അല്ലാഹ്, നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ മാറ്റിത്തരണേ അല്ലാഹ്. ആഫിയത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്. ദീർഘായുസ് പ്രദാനം ചെയ്യണേ അല്ലാഹ്. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൽ അടിയുറച്ച് നിൽക്കാനുള്ള എല്ലാ കഴിവും തൗഫീഖും പ്രദാനം ചെയ്യണേ റഹ്മാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഉമരെ ഷെയ്ഖ് സാബ് ഇദർ ഹെ കാവൽ കട്ട ഹസ്രത് വബി ഇൻഷാ അല്ലാഹ് ആപ്കേ സാമനേ തക്രീർ കരേംഗേ ഔർ ദീഗർ ഉലമാ ഭി തക്രീർ കരേംഗേ ഇൻഷാ അല്ലാഹ്. യേ ക്യാ ഹെ രണ്ട് പാവപ്പെട്ട കുടുംബത്തിനും വീട് നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട് അബ്ബാസ് ഉസ്താദിന്റെ ശിഷ്യന്മാർ. അതിൻ്റെ ഉദ്ഘാടനമാണ് അത്. പ്രിയമുള്ളവരെ, സിറാജുൽ മുനീർ ബഹുമാനപ്പെട്ട അബ്ബാസ് ഉസ്താദിന്റെ ശിഷ്യ സംഘടനയായ സിറാജുൽ മുനീർ അസോസിയേഷൻ അതിൻ്റെ 25th വാർഷികമാണ് ഇപ്പോൾ ആഘോഷിക്കുന്നത്. ഈ മഹത്തായ സംഘടന പുതിയൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. പാവപ്പെട്ട രണ്ട് കുടുംബത്തിന് വേണ്ടി വീട് നിർമ്മിക്കുന്ന പദ്ധതിക്ക് വേണ്ടിയുള്ള കുറ്റിയടിക്കൽ കർമ്മം ബഹുമാനപ്പെട്ട ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദവറുകളും അതുപോലെ തന്നെ ഷെയ്ഖുന താജു ശരിയ അലിക്കുഞ്ഞു ഉസ്താദവറുകളും കാവൽക്കട്ട ഹസ്രത്ത് അവറുകളും മറ്റ് പണ്ഡിതന്മാരും നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ബുള്ളറ്റിൻ റിലീസിംഗ് ബൈ ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഗിവിംഗ് ടു ശ്രീ മജീദ് ഹജ്ജ്. മജീദ് ആൻഡ് എസ് കെ ഖാദർ ഹജ്ജ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. And also educational special campaign there like at Shaykhuna Sultan Ulama releasing, giving to C. Majid Haji, treasurer. Majid Haji.
And also now felicitating to Mr. Isaac Zuhairi by Shaykhuna Sultan Dulama. ಹದಿನಾರು ವರ್ಷಗಳಿಂದ ದೇರಲಕಟ್ಟೆಯಲ್ಲಿ ಸೇವಾ ಕಾರ್ಯ ಮಾಡುವ ಎಸ್ ಎಸ್ ಎಫ್ನ ಸಕ್ರಿಯ ಕಾರ್ಯಕರ್ತರು ಇಸಾಕಿಸುವರಿಗೆ ಶೇಖುನ ಸುಲ್ತಾನುಲ್ಲಾಮರಿಂದ ಸ್ಮರಣೆಗೆ ತೊಕ್ಕೋಟು ಸೆಕ್ಟರ್ನಿಂದ ಒಂದು ಲಾಂಛನ ಬಿಡುಗಡೆ ಜಸ್ಟ್ ಒನ್ ಮಿನಿಟ್ ಆಂಬ್ಯುಲೆನ್ಸ್ ಬಿಡುಗಡೆ ಕಾದರಾಜ್ ಎಸ್ ಕೆ ಕಾದರಾಜ್ ಇದೀಗ ಬಹುಮಾನರಾದ ಶೇಖುನ ಉಸ್ತಾದರಿಗೆ ಶಾಲು ಹೊದಿಸಿ ಸನ್ಮಾನ ಎನ್ ಎಸ್ ಕರೀಮ್ ಹಜ್ ಎಸ್ ವೈ ಎಸ್ ಸ್ಟೇಟ್ ಕಮಿಟಿಯಿಂದ ಇದೀಗ ಒಂದು ಸನ್ಮಾನ ಅಂಡ್ ಆಲ್ಸೋ ಎಸ್ ಎಸ್ ಎಫ್ ಸ್ಟೇಟ್ ಕಮಿಟಿ ಮಂಜನಾಡಿ ಸೆಂಟರ್ ಎಸ್ ವೈ ಎಸ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಅಲ್ಲಾಹು ಅಕ್ಬರ್ ಮಲಾಜ್ ಕಮಿಟಿ ಕೋರ್ಟ್ ಫಾರ್ ಉಸ್ತಾದ್ KCF UAE Usman Haji T. Majid Haji and Abbas Ustad Special Felicitations ದಕ್ಷಿಣ ಕನ್ನಡ ಜಿಲ್ಲಾ ಸಮಿತಿ ಎಸ್ ವೈ ಎಸ್ ಪಟೋರಿ ಸಹ ದೇವಸ್ಥಾನದ ನೇತೃತ್ವದಲ್ಲಿ ಆ್ಯಂಡ್ ಆಲ್ಸೋ ಏಷ್ಯನ್ ಬಾವಾ ಹಾಜ್ ಸುಲೇಮಾನ್ ಹಾಜ್ ಸಾಮನಿ ಮಲಾಜ್ ಕಮಿಟಿ ಜಹೀರ್ ಉಲ್ಲಾಲ್ ಸಿದ್ದಿಕ್ ಸಕಾಫಿ ಮೂಳೂರ್ ಎಸ್ ವೈ ಎಸ್ ಜಿಲ್ಲಾ ಸೆಕ್ರೆಟರಿ ಆ್ಯಂಡ್ ಆಲ್ಸೋ ಪ್ರೆಸಿಡೆಂಟ್ ಪಟೋರಿ ಸಹದಿ ಖತ್ತರ್ ಬಾವಾ ಹಾಜ್ ಎಸ್ ಎಸ್ ಎಫ್ ಸ್ಟೇಟ್ ಕಮಿಟಿ ಇಸ್ಮಾಯಿಲ್ ಸಕಾಫಿ ಸಾದಿಕ್ ಮಾಸ್ಟರ್ ಹಾಫಿಲ್ ಯಾಕೂಬ್ ಸಯದಿ ಡಿಸ್ಟ್ರಿಕ್ಟ್ ಕಮಿಟಿ ಪ್ರೆಸಿಡೆಂಟ್ ಬ್ಯಾಂಗ್ಳೂರ್ ಕಮಿಟಿ ನೌಫಲ್ ಸಕಾಫಿ ಓಕೆ ಮೂಸಾ ಕುತ್ತಾರ್ ಸುರ್ಬೈಲ್ ಅಶರಿಯಾ ಜನರಲ್ ಸೆಕ್ರೆಟರಿ ಮೊಹಮ್ಮದ್ ಅಲಿ ಸಕಾಫಿ ಆ್ಯಂಡ್ ಆಲ್ ಸುಲೇಮಾನ್ ಹಾಜಿ ಸಿಂಗಾರಿ ಇದೀಗ ಬಹುಮಾನ್ಯರಾದ ತಾಜು ಶರಿಯಾ ಅಲ್ಮದೀನಾ ಇಂಗ್ಲಿಷ್ ಮೀಡಿಯಂ ಸ್ಕೂಲ್ ಉಲ್ಲಾಲ್ ಡಿವಿಷನ್ ಎಸ್ ಎಸ್ ಎಫ್ ಇದೀಗ ಬಹುಮಾನ ಬ್ಯಾಂಗ್ಳೂರ್ ಕಮಿಟಿ ಓಕೆ ತಾಜು ಶರಿಯಾ ಆದಿಕುಂಜ ಉಸ್ತಾದ್ ನಮ್ಮ ಈ ಸಭೆಯಲ್ಲಿ ಮಾತನಾಡಲಿಕ್ಕಿದ್ದಾರೆ ಶೇಖನ ಉಸ್ತಾದರನ್ನು ಪ್ರೀತಿಪೂರ್ವಕ ಬರಮಾಡಿ ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು ಮೇಲಾಯ ರಬ್ಬು ಸುಬ್ಹಾನ ವತಾಲ ಅವನ್ನೆ ಪರಿಶುದ್ಧ ಖುರ್ಆನಿ ನಮಗೆ ಪಠಿಪ್ಪಿಸಿ ತಂದಿಟ್ಟುണ്ട് ಸಲಾಮುನ್ ಅಲೈಕುಂ ತಿಬುತುಂ ವದುಖುಲುಹಾ ಖಾಲಿದೀನ್ ಇನ್ನ ಬಹುಮಾನമുള്ള ಮೂಮಿನಿಗಳೆ ಬಹುಮಾನമുള്ള ಮಲಾಯಿಕತ್ತು ಸ್ವಾಗತಂ ചെയ്യുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് അർഹമുർ റഹീമീനായ സയ്യിദായ രാജതമ്പുരാനെ ഞങ്ങളുടെ പ്രിയങ്കരനായ അബ്ബാസ് മുസ്ലിയാരെ ഞങ്ങൾ ആദരിച്ചതുപോലെ അവരെയും ഞങ്ങളെ എല്ലാവരെയും നിൻ്റെ സ്വർഗത്തിലേക്ക് നിൻ്റെ ബഹുമാനമുള്ള മലായിക്കത്തിനെ കൊണ്ട് സലാമുൻ അലൈക്കും തിബുത്തും ഫദുഖുൽവാ ഖാലിദീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആദരിക്കുവാൻ വേണ്ടി നീ ഒരു കിർഫ നീ ചെയ്യണം അല്ലാ ഞങ്ങളെ ബഹുമാനമുള്ള നേതാവായ എ പി ഉസ്താദ് അവർക്ക് നീ ദീർഘായുസ് നൽകണം അല്ലാ വളരെ ക്ഷീണത്തിലാണ് ഇന്നലെയും മിഞ്ഞാന്ന് ഒക്കെ ഉറക്കൊഴിഞ്ഞിട്ട് പ്രവർത്തിച്ചതാണ് അള്ളാഹു സുബ്ഹാന വ തആല നല്ല ഇസ്സത്തും നല്ല ആരോഗ്യവും നീ കൂട്ടിക്കൊടുക്കണം റഹ്മാനെ ഇവിടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാ ഓരോരുത്തരുടെ ആവശ്യങ്ങളും നീ എളുപ്പമാക്കി തരണം റഹ്മാനെ ഞങ്ങൾ ആക്കിബത്തെ നീ നന്നാക്കി തരണമല്ലാ എല്ലാവരും ദ്വാരക്കണമെന്ന് വസീത്ത് ചെയ്തുകൊണ്ട് ഇവിടെ വന്നു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു ദാറുൽ മുസ്തഫ എഡ്യൂക്കേഷൻ മോറൽ അക്കാഡമി അവതീന്ദ ബഹുമാനരാദ ಮುಖ್ಯದ್ದೀನ್ ಕಾಮಿಲ್ ಸಕಾಫಿ ಓಕೆ ಉಸ್ತಾದ್ ಇದೀಗ ಬಹುಮಾನರಾದ ಶೇಖನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದರಿಗೆ ಎಸ್ ಎಸ್ ಎಫ್ ಸ್ಟೇಟ್ ಕಮಿಟಿ ಎಸ್ ವೈ ಎಸ್ ಸ್ಟೇಟ್ ಕಮಿಟಿ ಅಲ್ಮದೀನಾ ಇಂಗ್ಲಿಷ್ ಮೀಡಿಯಂ ಸ್ಕೂಲ್ ಎಸ್ ಎಸ್ ಎಫ್ ಡಿಸ್ಟ್ರಿಕ್ಟ್ ಕಮಿಟಿ ಎಸ್ ವೈ ಎಸ್ ಡಿಸ್ಟ್ರಿಕ್ಟ್ ಮಣಿಪುರ್ ಸಂಯುಕ್ತ ಜಮಾತ್ ಅಲ್ಮದೀನಾ ಮಲಾಜ್ ಕಮಿಟಿ ಅಲ್ಮದೀನಾ ಬ್ಯಾಂಗ್ಳೂರ್ ಕಮಿಟಿ ಎಸ್ ವೈ ಎಸ್ ಮಂಜನಾಡಿ ಸೆಂಟರ್ ಎಸ್ ಎಸ್ ಎಫ್ ಉಲ್ಲಾಲ್ ಡಿವಿಷನ್ ಎಸ್ ಎಂ ಮೌಂಟುಗೋಲಿ ರೇಂಜ್
ايدي ايدي نمشدل ان شاء الله بهمنا رضا سيدنا كورة تنجل اللي قاقمي سلكي دار ادير اتي اسويس اند اس اس اف كالكتا المدينة انجلش ميديم سكول معلم وينج دير لكتا اس اس اف سكتر ارلش اريا اس اس اف فجير ابو بك مسجد دير لكتا حلق ഹരേകല മഞ്ജനാടി സെക്ടർ എസ് എസ് എഫ് ഷുക്കൂർ ഹാജി കൊനാജ് എൻ എസ് കരീമാജി മദ്രസ ഉസ്താദ് സൽമദീന ഹമീദ് ഹാജി കോൺട്രാക്ടർ അൽമദീന ബഷീർ ഹാജി മുടിപ്പു കരീം ചെന്നാർ റിഷാൻ മാംഗ്ലൂർ ഷേഖുഞ്ഞി മുസ്ലിയാർ മഞ്ജനാടി ഇതീഗ ബഹുമാനരാദ കാവൽക്കട്ട ഹസരത്ത് നമ്മ സഭയെന്ന് ഉദ്ദേശിച്ച് മാത്തനാടലിക്കിദ്ദാരെ അബ്ദുർ റഹ്മാൻ ഹാജി മഞ്ജനാടി മഹമ്മൂദ് മുസ്ലിയാർ തോട്ടാൽ സുലൈമാൻ ഹാജി സാമനിക മുൻതാദ എല്ല ഗണ്യർകളും സംഘടന എല്ലാതര നേതൃത്വത്തിൽ എസ് എസ് എഫ് എസ് വി എസ് എസ് ജെ എം എല്ലാതര നേതൃത്വത്തിൽ ഷെയ്ഖുന അബ്ബാസ് ഉസ്താദരിക ബഹള ഉത്തമവാദന്തഹ സന്മാന കാര്യക്രമ ഇല്ലു നടിയുത്തായത് അള്ളാഹു ഷെയ്ഖുന ഉസ്താദരിക ആഫിയത്തിരുവ ദീർഘായുഷവണ് നീടലി അവര ഷാഡോണലി നെരലിനലി അഹ്ലു സുന്നത്തു വൽ ജമാഅത്തിക ബേക്കാകി ദീർഘകാല സേവാ കാര്യവണ് മാടലു നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖനു നീടലി നമ്മ ഈ സമാരംഭക്ക് ബന്ധു ബഹള ഉത്തമവാഗി നമുക്ക് ഉപദേശിച്ചത് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കമറുൽ ഉലമ കാന്തപുരം ഉസ്താദർ വർഗ അല്ലാഹു ആഫിയത്തിരുവ ദീർഘായുഷവണ് നീടലി കാവൽക്കട്ട ഹസ്രത്ത് ഇതീഗ നമ്മ സമാരംഭവനു ഉദ്ദേശിച്ച് മാത്തനാടുത്തിദ്ദാരെ ഫല്യ തഫദ്ദൽ മസ്കൂറ السلام عليكم ورحمة الله وبركاته لك الحمد يا الله الصلاة والسلام عليك يا رسول الله أما بعد فأعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال سيدنا رسول الله صلى الله عليه وسلم العالم سلطان الله في الأرض فمن وقع فيه فقد هلك الصلاة والسلام عليك يا رسول الله صلى الله عليه وسلم عزیزان ملت اور رفیقان گرامی آپ ملیالم اور اردو زبان ملیالم اور کنڑ زبان کو اچھی طرح سمجھتے ہیں لیکن اردو زبان شاید آپ لوگ نہیں سمجھتے ہوں گے اردو کتنے لوگوں کو آتی ہے الحمدللہ ابھی ہمارے شیخ محترم شیخنا سلطان العلماء اے پی ابو بکر استاد دامت برکات القدسیہ نے الحمدللہ بڑے ہی مفصل انداز میں آپ کو علماء کی عزت کیا ہے ان کا مقام اور ان کا مرتبہ کیا ہے یہ آپ کو سکھائے ہیں ہم سنیوں کی پہچان ہے کہ ہم علماء اور مشائخ کا ادب کرتے ہیں ابھی شرف العلماء شیخنا عباس استاد طول العمر و صحت العافیہ کئی سالوں سے اس علاقے میں دین اور سنیت کی خدمت میں مصروف ہیں اللہ تعالی حضرت کی علم میں عمر میں برکت عطا فرمائے تو سنیوں ہم بڑے خوش نصیب ہیں کہ اس دور میں اللہ نے آپ کو سنی بنا کے زندہ رکھا ہے جس جماعت کو اللہ نے جنت کے واسطے منتخب کیا ہے جو جماعت اللہ کے نزدیک محترم جماعت ہے وہ الحمدللہ اہل سنت والجماعہ ہے تو ہم بڑے خوش نصیب ہیں کہ آپ کو اللہ نے اس دور میں سنی بنا کر زندہ رکھا ہے اس لیے شیخنا عباس استاد کی یہ عزت افزائی ان کے واسطے آپ کا یہ ادب و احترام کس نے سکھایا ہے ابھی شیخنا سلطان علماء نے کہا کہ سلفیزم میں احترام نام کی چیز نہیں ہے ارے تبلیغیوں نے یہاں تک لکھا ہے کہ معاذ اللہ نبی مر کے مٹی میں مل گیا ہے تبلیغیوں نے یہاں تک لکھا کہ نبی مر کے مٹی میں مل گیا ہے یہ بھی لکھا کہ شیطان کے علم نبی کے علم سے زیادہ ہے جو چیز جو لوگ انبیاء کرام علیہ السلام کی توہین کرتے ہیں ان سے کب ممکن ہے کہ وہ علماء کی تعظیم کریں گے علماء کی تعظیم کرنا علماء کا احترام کرنا یہ ہم کو کسی عالم نے نہیں سکھایا ہے ہم کو سکھائے ہیں محمد الرسول اللہ نے اکرم العلماء
اتبعوا العلماء، علماء کی تعظیم کرو، علماء کا احترام کرو، اس میں خیر ہے. ہندوستان میں بہت سارے بادشاہ آئے ہیں، اکبر بھی آیا، دوسرے بھی آئے، سب چلے گئے، لیکن جو عالم سے ملے ہوئے عمرہ تھے، بادشاہ تھے، ان کی قدر ہے. اردو آ رہی ہے نا؟ چاہے کتنا ہی بڑا کروڑ پتی کیوں نہ ہو، ارب پتی کیوں نہ ہو، کسی علاقے کا کنگ اور بادشاہ کیوں نہ ہو، اگر علماء سے دور ہے تو اللہ سے دور ہے، اللہ کی رحمت سے دور ہے، اسے سماج میں، اسے سوسائٹی میں کوئی عزت کے قابل اور لائق نہیں ہے. جو عالم کے قریب ہے، صوفی کے قریب ہے، جو اس مبارک جماعت سے متصل ہے، یقین جانیے وہ اللہ کے بھی قریب ہے، اللہ کے رسول محمد رسول اللہ سے بھی قریب ہے. آپ کو معلوم ہے ہندوستان میں حضرت سیدنا خواجہ بختیار کاکی رحمت اللہ تعالیٰ علیہ، نام سنے ہیں نا، دلی میں ان کا مزار شریف ہے، اللہ تعالیٰ آپ کو وہاں حاضری کی توفیق عطا فرمائے. سیدنا مختار کاکی علیہ الرحمہ، جب وقت وصال قریب آیا، انتقال کی گھڑی قریب آئی، تو وصیت کرتے ہیں کہ میری وفات ہو رہی ہے، میری نماز جنازہ وہ آدمی پڑھائے جو عصر کی نماز نہیں چھوڑا ہے اور تہجد کبھی قضا نہیں ہوئی ہے. مختار کہا کہ اور وفات آگو آگا اندھے اسیت مرتھ رہے نندرے ننہ جنازہ کی امام آگی نلو منشا عصر نماز منچر انتا سنت نماز اون قلا گر باردو تہجد نماز بھی ٹیر بارد بالی غادر انتا اندھو تینا کھوڑا سنت نماز عصر کی اندھا منچر سنت آ سنت ان بیڑا دی رہا ان منشا آگو گا اس وقت میں آ سمائد الامام آگی بندی دیارو ಆ ಸಮಯದ ಹಿಂದೂಸ್ತಾನಿನ ನಮ್ಮ ಈ ಭಾರತ ಚಕ್ರವರ್ತಿಯಾಗಿದ್ದರ ಆ ಮನುಷ್ಯ ಹಿಂದೂಸ್ತಾನ ಕೆ ಬಾದಶಾ ಉಸ್ ವಕ್ತ ಇಮಾಮ್ ಕೆ ಹೈಸಿಯತ್ ಸೆ ಆಗೆ ಬಡೆ ಹೈ ತೋ ಜಬ್ ತಕ್ ಯೇ ಬಾದಶಾ ಯೇ ಚಕ್ರವರ್ತಿ ಹಜರಾತ್ ಉಲಮಾ ಸೆ ಮಶಾಯಿಖ್ ಸೆ ಮಿಲೇ ಹುವೆ ಥೆ ತಬ್ ತಕ್ ಹಿಂದೂಸ್ತಾನ ಮೇ ಅಮನ್ ಥಾ ಸುಕೂನ್ ಥಾ ಶಾಂತಿ ಥೀ ಮೊಹಬ್ಬತ್ ಥೀ ಜಬ್ قوم نے علماء سے دور ہو گئے، صوفیہ سے دور ہو گئے، آج یہ اگروادی کہتے ہیں، یہ دہشت گردی کہتے ہیں، یہ ظلم کہتے ہیں، یہ ہندو مسلم کا فساد کہتے ہیں، یہ ساری وجوہات صرف اس لیے ہیں کہ قوم علماء سے دور ہو چکی ہے، قوم علماء سے دور ہو چکی ہے. آج بھی شانتی، آج بھی محبت، آج بھی ہندوستان کی بھلائی صرف اسی میں ہے کہ ہم علماء کی اتباع کریں. ہم خوش نصیب ہیں کہ اللہ نے ہمیں علماء سے محبت کی توفیق عطا فرمائی، اور اس دور میں جبکہ دن بدن وہابیت بڑھ رہی ہے، اس دور میں اللہ نے آپ کو سنی بنا کے زندہ رکھا ہے، یہ بہت بڑی نعمت ہے. میں ہوں سنی، رہوں سنی، مروں سنی مدینے میں. کہتے ہیں میں ہوں سنی، رہوں سنی، مروں سنی مدینے میں، بقیے پاک میں ہو میری تربت یا رسول اللہ. وما علینا الا البلاغ، واخر دعوانا ان الحمدللہ رب العالمین، والسلام علیکم. یس ویس راجیہ دکشرادا حسین سعید استاد، السلام علیکم ورحمت اللہ وبرکاتہ. ഏറ്റവും ബഹുമാനമുള്ള ഈ മജ്ലിസിൽ ആദരിക്കപ്പെട്ട ഷെയ്ഖുന അബ്ബാസ് ഉസ്താദ്, മറ്റ് ഉലമാക്കൾ, സംഘടനാ നേതാക്കൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ ആദർശ ധീരരായ വിദ്യാർത്ഥി യുവ സുഹൃത്തുക്കൾ, ഈ ചടങ്ങിന് എസ് പി എസിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഒരാശംസ പറയുക എന്ന് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഒരു പരിപാടി റോസിൻ്റെ സമാപനത്തിന് നിർബന്ധമായും എത്തേണ്ട സ്ഥലത്തെന്നും, ഇപ്പോൾ പണ്ടൊക്കെ പ്രസംഗവും പരിപാടിയും കേൾക്കലാണ്, ഇപ്പോൾ ഓർ കാണുന്ന നമ്മൾ എവിടെയുണ്ട്, എല്ലാവർക്കും കറാമത്ത് തുടങ്ങിയ കാലമാണ്. എന്നെ ഇവിടെ കണ്ടിട്ട് അവർ വിളിക്കുകയാണ്, നിങ്ങൾ അവിടെ ഉണ്ടല്ലോ, ഇവിടുത്തേക്ക് എങ്ങനെ എത്താൻ ചോദിക്കുകയാണ് വിളിച്ചിട്ട്. അപ്പോൾ ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല. പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ നിലനിർത്താനുള്ള വലിയ ശ്രമം ഒന്നരായ ഷെയ്ഖുന അബ്ബാസ് ഉസ്താദ് നടത്തിയപ്പോൾ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ പ്രവർത്തനം നടത്തുന്നവർക്ക് അള്ളാഹു നൽകുന്ന കബൂലിയത്താണ് ഈ പരിപാടി.
ഇതൊരു അധികപ്പറ്റ് അല്ല അബ്ബാസ് ഉസ്താദ് എന്താണ് ആഗ്രഹിച്ചത് അഹ്ലു സുന്നത്തി വൽ ജമാഅ എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ ദീൻ സുന്നത്തു ജമാഅത്ത് മാത്രമേ ദീനു സുന്നത്തു ജമാഅത്ത് അല്ലാത്തതൊക്കെ ദീനിൽ നിന്ന് തെറ്റിപ്പിരിഞ്ഞ കക്ഷികളാണ് അത് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട് വഅന്ന ഹാദാ സിറാത്തി മുസ്തഖീമ ഫത്തബിഊ ബഹുമാനപ്പെട്ട സയ്യിദന കൂറത്ത് തങ്ങൾ അവർ സമാപന ദുആക്കും മറ്റൊക്കെ നേതൃത്വം നൽകാൻ ഈ മജ്ലിസിലെത്തി അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എല്ലാവരും സരസിൽ തന്നെ സഹകരിച്ചിരിക്കുക ഞാൻ ഓർമ്മപ്പെടുത്തിയത് അല്ലാഹു പറഞ്ഞു ഫത്തബിഊ ആ മുസ്തഖീമായ യഥാർത്ഥ ഒരു വഴിയോട് നിങ്ങൾ പിൻപറ്റണം വലാ തത്തബിഉ സുബുല അതിൻ്റെ അപ്പുറം ഇപ്പുറമുള്ള കുറേ വഴികളുണ്ട് ആ വഴികളോടൊന്നും തന്നെ നിങ്ങൾ പിൻപറ്റി പോകരുത് പോയാൽ ഫത്തഫറക ബികും അൻ സബീലിഹി ആ മുസ്തഖീമായ വഴിയിൽ നിന്ന് നിങ്ങൾ ചിന്നിച്ച് ഭിന്നിച്ച് നശിച്ചു പോകുമെന്ന് അല്ലാഹുവിൻ്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട് ആ സുന്നത്ത് ജമാഅത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് അൽ മദീന സ്ഥാപനം മഹാനായ സയ്യിദുന മുർഷിദുന മർഹൂം താജുൽ ഉലമായി ഖദ്ദസല്ലാഹു സർറുൽ അസീസ് അവരും ബഹുമാന മർഹൂം മഞ്ഞനാടി വലിയ ഉസ്താദ് അല്ലാഹു അവർക്ക് ദർജ ഉയർത്തി കൊടുക്കട്ടെ ആ മഹത്തുക്കൾ ചേർന്ന് കുറ്റിയടിച്ച് ശിലാസ്ഥാപനം നടത്തിക്കൊടുത്ത സ്ഥാപനം അൽഹംദുലില്ലാ ഈ പരിസരത്തൊക്കെ മാത്രമല്ല ഈ ദക്ഷിണ കന്നഡ ജില്ലയുടെ പരിസരത്തുള്ള മറ്റ് ജില്ലകളിലും നോർത്ത് കനറയിലുള്ള ആളുകൾ വരെ അവിടുത്തെ വിദ്യാഭ്യാസമില്ലാത്ത വളരെ സാധുക്കളായ അനഫി മദ്ഹബിൽ വിശ്വസിക്കുന്ന തീരെ ഒരു വിവരവുമില്ലാത്ത വിദ്യാർത്ഥികൾ വരെ പരിപൂർണമായി ഏറ്റെടുത്തുകൊണ്ട് അൽ മദീന സ്ഥാപനത്തിൽ ആ വിദ്യാർത്ഥികൾക്ക് അള്ളാഹുവിൻ്റെ ഖുർആനും ദീനും പഠിപ്പിച്ച് ഹബീബായ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയാനുള്ള കഴിവുള്ളവരാക്കി വെറുതെ വൈദ്യൊക്കെ പാടുന്ന ആ നോർത്ത് കനറയിൽ നിന്ന് വന്ന കുട്ടികളുടെ ശബ്ദം കേൾക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെക്കുന്ന ഇഷ്ടം വെക്കുന്ന ആളുകളെ അല്ലാഹു തആല ഇഷ്ടം വെക്കുകയും അവർക്ക് അല്ലാഹു തആല സമൂഹത്തിൽ ഭൂമിയിൽ നൽകുന്ന ഖബൂലിയത്താണ് വലിഅൽ ഖബൂലു ഫിൽ അർളി അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്നത് എന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ് ഹാനായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഹിമ്മത്ത് ശക്തി അല്ലാഹു വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ ഇവിടെ നമുക്ക് നസീഹത്ത് പറഞ്ഞു ഇനി ആരെങ്കിലും സമ്മേളനം നടത്തുന്നെങ്കിൽ എല്ലാവർക്കും സമ്മേളനം നടത്താനാണ് ദുനിയാവ് ധാരളക്കട്ടയിലും നടത്തും എല്ലാ സ്ഥലത്തും സമ്മേളനം ആർക്കും നടത്താം പക്ഷേ സമ്മേളനം നടത്തുന്നവരോട് മഹാനായ അമറുൽ ഉലമ ഉസ്താദ് ഇന്നിവിടെ സ്വീകരിച്ച ആ നയം എല്ലാവരും സ്വീകരിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെടുന്നു എന്തുകൊണ്ട് ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ ആദ്യം അവസാനം വരെ കേട്ടവരാണ് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും സുന്നത്ത് ജമാഅത്തിലുള്ളവരും സുന്നത്ത് ജമാഅത്തിൻ്റെ കൂടെയുള്ളവർ സുന്നത്ത് ജമാഅത്തിൻ്റെ പുറത്തുള്ളവർ ചിലപ്പോൾ ഒരു സംഘടനയിലും ഇല്ലാതെ നിഷ്പക്ഷ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിലുമില്ല ഇതിലുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന എല്ലാവരും കേട്ടു ഉസ്താദിൻ്റെ പ്രസംഗം ആ ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ ഏതെങ്കിലും സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾ വരെ സലഫികളുടെ ആശയത്തെപ്പറ്റി അവർ പ്രചരിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ ഉസ്താദ് ബോധ്യപ്പെടുത്തി എന്നതിൽ കവിഞ്ഞ് അവരെയും പരിഹസിക്കുന്ന അവരെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിക്കുന്ന കുത്തിപ്പരിക്കേൽപ്പിക്കുന്ന അവരെ നാണം കടത്തുന്ന എന്തെങ്കിലും വാക്ക് ബഹുമാനപ്പെട്ടവരുടെ നാവിൽ നിന്ന് വന്നിട്ടുണ്ടോ എന്ന്
അവർ ഈ ആ പ്രസംഗം ശ്രദ്ധിച്ചിട്ടുണ്ടാകും ചിലപ്പോൾ മൊബൈൽ അവൾ കേട്ടിട്ടുണ്ടാകും ഒരിക്കൽ കൂടി അവർക്ക് വെച്ച് കേൾക്കാം അതേപോലെ മറ്റ് സംഘടനകൾ ഏത് പ്രസ്ഥാനങ്ങൾ ഉണ്ടെങ്കിലും അവർക്ക് മുഴുവനും ഉസ്താദിന്റെ പ്രസംഗം മാതൃകാപരം അല്ലേ എന്നിട്ട് ഉസ്താദ് പറഞ്ഞു ആരെയും ചീത്ത പറയരുത് ആരെയും കുറ്റം പറയരുത് ആരെയും അപമാനിക്കരുത് ആക്ഷേപിക്കരുത് ഇതാണ് ഈ ജനങ്ങളോട് മുഴുവനും പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ ലോകത്ത് മുഴുവനും പ്രസംഗിക്കുന്ന ഒരു നേതാവ് അത് സുൽത്താനുൽ ഉലമ അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾ ചുരിച്ചോക്ക് ചില ആളുകൾക്ക് പ്രസംഗം തുടങ്ങൽ സ്വാഗതം മുതൽ നന്ദി വരെ തെറിയും ചീത്തയും കുറ്റം തന്നെ പദവി ഉണ്ടാകും വലിയ വലിയ പദവികൾ ഉണ്ടാകും ലോക ഖാദിയിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ഖാദിയിലോ ജില്ലാ ഖാദിയിലോ ഞാൻ കുറ്റം പറയില്ല ഈ പദവികളൊക്കെ ഉള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അവരുടെ പദവിയോട് അനുസരിച്ച് സംസാരിക്കണം ഒരു മനുഷ്യനിക്ക് അള്ളാഹു താന കൊടുത്തതല്ലേ സ്ഥാനവും പദവിയും ഒരാളെ പണ്ഡിതനാക്കിയത് അള്ളാഹു അല്ലേ ഖാദിയാക്കിയത് അള്ളാഹു അല്ലേ ഒരു സംഘടനയുടെ തലപ്പത്ത് കൊടുത്തത് അള്ളാഹു താല അല്ലേ ആ സ്ഥാനത്തിരിക്കുന്നവർ ജനങ്ങളോട് പറയുമ്പോൾ ആ സ്ഥാനത്തിനനുസരിച്ചുകൊണ്ട് സംസാരിക്കണം അതാണ് മഹാനായ ഖമറുൽ ഉലമ ഈ ലോകത്തിന്റെ മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് ചീത്ത പറയുമ്പോൾ നിന്നിൽ ഉള്ളതോ ഇല്ലാത്തതുമായ കുറ്റങ്ങൾ നിന്നെ പറ്റി പറയുമ്പോൾ ആ പറയുന്ന വ്യക്തിയുടെ ഒരുപാട് ഉള്ള കുറ്റങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിലുള്ള കുറ്റങ്ങളൊക്കെ നിനക്കറിയാം എങ്കിലും വരെ അവന്റെ ഒറ്റ കുറ്റവും നീ പറയരുത് നബി മുഹമ്മദ് റസൂലുള്ളാഹി ആ അള്ളാഹുവിന്റെ ഹബീബിന്റെ കർശനമായ നിർദ്ദേശമാണ് മഹാനായ ഖമറുൽ ഉലമ പാലിച്ചു വരുന്നത് അള്ളാഹു തആല എല്ലാ സംഘാടകർക്കും ആലിമിങ്ങൾ എന്ന് പറയുന്നവർക്കും ഖാദിമാർ എന്ന് പറയുന്നവർക്കും സകല ആളുകൾക്കും ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ച ആ ആശയം ഉൾക്കൊണ്ട് നമുക്കതിന് ഇപ്പോൾ മാതൃക നൽകിക്കൊണ്ടിരിക്കുന്ന മഹാനായ ഖമറുൽ ഉലമ ഉസ്താദിനെ പിന്തുടർന്ന് നാട്ടിൽ തോണിവാസങ്ങൾ പറയാതെ വടക്കത്തരം പറയാതെ കേട്ട ജനങ്ങളുടെ ഹൃദയത്തിൽ ഉലമായിനോടും സദാത്തിനോടും ദീനിന്റെ നേതൃത്വത്തിനോടും മതിപ്പ് നഷ്ടപ്പെട്ടു പോകുന്ന ആ നിലക്കുള്ള സംസാരങ്ങളോ വിഷയങ്ങളോ ആരും പറയാതെ അവരവരുടെ സംഘടനയുടെ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ വളർച്ചയും പ്രവർത്തനവും അവർക്ക് പറയാം അത് കണ്ട് മറ്റുള്ളവർ അത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ടാൽ അതിനോട് സഹകരിക്കും സഹകരിക്കുക പറ്റുകയാണെങ്കിൽ അല്ലെങ്കിൽ സഹകരിക്കൂല അതേ സ്ഥാനത്ത് നാം സമ്മേളനങ്ങളും പരിപാടികളും സംഘടിപ്പിച്ചുകൊണ്ട് ആരെങ്കിലും ചീത്ത പറഞ്ഞ് അപമാനിച്ചു എല്ലാ അപമാനത്തിനും തക്ബീർ ഇന്നാലില്ലാഹി വഇന്നാഇലൈഹി റാജിഊൻ അപമാനിക്കുന്നുണ്ടോ തക്ബീർ തക്ബീർ എവിടെ പറയേണ്ടത് അതുവരെ മനുഷ്യന്മാർ പഠിച്ചില്ലേ സുഹൃത്തുക്കളെ ഞാൻ സങ്കടം കൊണ്ട് പറയാം വേദന കൊണ്ട് പറയാം എന്നെക്കാളും പ്രായമുള്ളവർ എന്ന് അവകാശപ്പെടുന്നവർ അല്ലെങ്കിൽ വലിയ സ്ഥാനമുള്ളവർ എന്ന് പറയുന്നവർ തന്നെ എന്തെങ്കിലും ആരെങ്കിലും അപമാനിക്കുമ്പോൾ സരസ്സെന്ന് തക്ബീർ ചൊല്ലുമ്പോൾ പറഞ്ഞൂടെ ഇപ്പൊ തക്ബീർ ചൊല്ലണ്ട ഞാൻ ഒരാളെ കളിയാക്കുകയാണ് ഒരാളെ അപമാനിക്കുകയാണ് ഒരാളെ പരിഹസിക്കുകയാണ് ഇപ്പൊ തക്ബീർ പറയണ്ടെന്ന് പറഞ്ഞൂടെ സുഹൃത്തുക്കളെ അത്രയെങ്കിലും പറയാൻ ഈ ലോകത്ത് കുറെ ആളുകൾക്ക് അള്ളാഹു തആല ഇനിയെങ്കിലും ബുദ്ധി കൊടുക്കട്ടെ നമുക്ക് പറയാം അതുകൊണ്ട് ഞാനിത് പറയുന്നത് ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ എല്ലാവരും ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് ഇവിടെ വിദ്യാഭ്യാസമുള്ളവരുണ്ട് ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് സമ്മേളനങ്ങൾ അവർ വിലയിരുത്തും മഹാന്മാരുടെ വാക്കുകൾ അവർ വിലയിരുത്തും നാം കുറച്ച് ആളുകൾ മൈക്കിന്റെ മുമ്പിൽ കിട്ടുമ്പോൾ ഞങ്ങളെ ലോകത്തുള്ളൂ വേറെ ആരുമില്ല എന്ന ധാരണ ഈ കാലഘട്ടത്തിൽ മാറ്റിവെക്കേണ്ടതാണ് പരിസരബോധമുണ്ടാവണം ആളുകൾക്ക് പരിസരബോധത്തോടുകൂടി സംസാരിക്കണം അതല്ലെങ്കിൽ നമ്മെ ഒരല്പം കഴിയുമ്പോൾ ഇവിടെയുള്ള സർവ്വജനങ്ങളും ബലിച്ച് ചവറ്റുകൊട്ടയിലേക്ക് ബലിച്ചെറിയും അള്ളാഹു നമ്മളെ കാക്കട്ടെ നാം സൂക്ഷിക്കണം സംസാരിക്കുമ്പോൾ അങ്ങനെ ചില ആളുകൾക്ക് എന്തും പറയാം കുറച്ചാളുകൾ തക്ബീർ ചൊല്ലാൻ നേരത്തെ റെഡിയാക്കി വെച്ചാൽ കുറച്ചാൾക്ക് കൈയടിക്കാൻ വേണ്ടി തക്ബീർ ആളുകളെ വെക്കാൽ പിന്നെ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ അത് നടക്കുമ്പോൾ ഇവിടെയുള്ള ജനങ്ങളൊക്കെ വരയിരുത്തും പഠിച്ചോനെ ഈ ലോകം എവിടത്തേക്കാ പോകുന്നു അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പരിപാടികളും ഈ പരിസരങ്ങളിൽ സംഘടിപ്പിക്കാതെ നല്ലത് പറയൂ
നല്ലൊരു ജനങ്ങൾക്ക് പ്രചരിപ്പിക്കൂ. ഞങ്ങൾക്ക് അബ്ബാസ് ഉസ്താദിനെ പറ്റി പറയാനുണ്ട്, മഹാനായ സയ്യിദുന കുറത്ത് തങ്ങളെ പറ്റി പറയാനുണ്ട്, മഹാനായ ഖമറുൽ ഉലമ എ പി ഉസ്താദിനെ പറ്റി പറയാനുണ്ട്, ബഹുമാനപ്പെട്ട വഫാത്തായ താജുൽ ഉലമാനെ പറ്റി പറയാനുണ്ട്, മഹാനായ നൂറുൽ ഉലമാനെ പറ്റി പറയാനുണ്ട്, ബഹുമാനപ്പെട്ട പൊസൂട്ട് തങ്ങളെ പറ്റി പറയാനുണ്ട്, താഹിർ തങ്ങൾ ഉസ്താദിനെ പറ്റി പറയാനുണ്ട്, മജ്നാട് ഉസ്താദിനെ പറ്റി പറയാനുണ്ട്. അവരൊക്കെ എന്ത് ചെയ്തു ജീവിതത്തിൽ പ്രായപൂർത്തിയായി 10-20 വയസ്സ് മുതൽ 80-90 കൊല്ലം ഇവിടെ ദർസ് നടത്തി ആയിരക്കണക്കിൽ പണ്ഡിതന്മാരെ ആലിമ്യങ്ങളെ ഉണ്ടാക്കി സുന്നത്ത് ജമാഅത്തിന്റെ നിലനിൽപ്പിനുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കി ഏൽപ്പിച്ചു പോയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. അബ്ബാസ് ഉസ്താദിനെ പറ്റി പറയാനുള്ളത് അതെ, ഈ നിങ്ങൾ പരിസരത്ത് അല്പം നടന്നു പോയാൽ നിങ്ങൾക്ക് എത്തുന്ന കാണാൻ കഴിയുന്ന സ്ഥലമാണ് അൽമദീന സ്ഥാപനം. വണ്ടിയും ടിക്കറ്റും ഒന്നും വേണ്ട, നടന്നു പോയിട്ട് കാണാം. അവിടെ എന്തെങ്കിലും ഇല്ലേ? ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞോളി, ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞോളി. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അല്ലാതെ ആരെങ്കിലും തെറി പറയാനും ചീത്ത പറയാനും ആരെങ്കിലും അപമാനിക്കുവാനും പരിഹസിച്ചുകൊണ്ട് കളിയാക്കാനും സുഹൃത്തുക്കളെ ആരും മുന്നോട്ട് വരാതെ നമുക്ക് ഭാവി തലമുറക്ക് നന്മയുടെ സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഐക്യത്തിൻ്റെ സന്ദേശം നൽകണമെന്ന് എല്ലാ ആളുകളോടും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ബഹുമാനപ്പെട്ട ഒന്നിരായ അബ്ബാസ് ഉസ്താദ് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എന്തിനാണ് ഉസ്താദ് നാനാഭാഗത്ത് ഓടുന്നത്? നിങ്ങൾ നോക്ക്, ഉസ്താദ് നിസ്കരിക്കുന്ന സമയത്ത് വരെ അത്തഹിയാത്തിനിരിക്കുന്നത് ഞാൻ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് സങ്കടപ്പെട്ടു പോയി. അത്തഹിയാത്തിനിരുന്ന് ശരിക്ക് നമുക്ക് ഇരിക്കുന്നത് പോലെ തവറുക്കിൻ്റെ ഇരുത്തമോ ഇഫ്തറാഷിൻ്റെ ഇരുത്തമോ ഇരിക്കാൻ കഴിയാതെ കൈ ഇങ്ങനെ കുത്തിയിരിക്കുന്നത് കാണാം. ഇത്രയും പ്രയാസം അല്ലാഹു തആലാക്ക് ചെയ്യുന്ന ഇബാദത്ത് നിസ്കാരത്തിൽ വരെ ആ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, ഈ രാജ്യത്തിലൂടെ നീളം അല്ല ഗൾഫ് രാജ്യങ്ങളിലും അവിടെയും ഇവിടെയും സംബന്ധിച്ച് പാവങ്ങളായ അനാഥകളെയും അഗതികളെയും മുതഅല്ലിമീങ്ങളെയും പാവപ്പെട്ട മക്കളെ സംരക്ഷിക്കാൻ ഈ സമയത്ത് ഒന്നിരായ ഉസ്താദ് ഓടി നടന്ന് കൊണ്ടുവന്ന് ആ മക്കളെ ആ യതീമുകളെ ആ അഗതികളെ ആ ദീൻ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ സംരക്ഷിച്ചു വളർത്തുമ്പോൾ അതിനേക്ക് സഹകരിക്കാതെ അതിനെ നിസ്സഹകരിക്കുകയോ ആ മുതഅല്ലിമീങ്ങളുടെയും യതീമുകളുടെയും അനാഥകളുടെയും അന്നം മുടക്കാൻ അവരെ കഞ്ഞി മുടക്കാൻ അവരുടെ സൗകര്യമില്ലാതാക്കാൻ ആരെങ്കിലും ശ്രമിച്ചു പോകരുത്. അള്ളാഹുവിൻ്റെ വലിയ ശാപം, അള്ളാഹുവിൻ്റെ വലിയ ബലാ ഇറങ്ങി നമ്മളൊക്കെ നശിച്ചു പോകും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സാധുക്കളുടെ പാവങ്ങളെ സംരക്ഷണമാണ് ഉസ്താദ് ഏറ്റെടുത്ത് അത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഉസ്താദിൻ്റെ ദീർഘായുസിന് ആഫിയത്തിന് നമ്മളെല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യണമെന്ന് മാത്രം ഈ സമയത്ത് നിങ്ങളുടെ ഓർമ്മപ്പെടുത്തി. സമയത്തിൻ്റെ കുറവ് കൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അല്ലാഹു തആല നമ്മുടെ ഈ പരിപാടി സിറാജുൽ മുനീർ അസോസിയേഷൻ സംഘടിപ്പിച്ച ഈ പരിപാടി, അതുപോലെ സുന്നി കോർഡിനേഷൻ സംഘടിപ്പിച്ച പരിപാടി പരിശുദ്ധ ദീനിൻ്റെ പ്രചരണത്തിൻ്റെ ദീൻ്റെ നിലനിൽപ്പിനുള്ളൊരു ഖിദ്മത്തായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഏതെങ്കിലും പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അല്ലാഹു നമുക്കൊക്കെ വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ മഹാനായ താജുൽ ഉലമയും നൂറുൽ ഉലമയും ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അബ്ബാസ് ഉസ്താദിൻ്റെ ഈ സ്വീകരണ പരിപാടിയിൽ അവരൊക്കെ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവരുടെ ആത്മീയ നേതൃത്വം നമുക്കുണ്ട്. അല്ലാഹു തആല അങ്ങനെ മരണപ്പെട്ടുപോയ നമ്മുടെ മുഴുവൻ മഹത്തുക്കൾ ശംസുൽ ഉലമ ഉസ്താദ്, കണ്ണിയത്ത് ഉസ്താദ്, അങ്ങനെ തുടങ്ങുന്ന മുഴുവൻ മഷായിഖന്മാർ, നമ്മുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ കഴിഞ്ഞ കാലത്തും എടുത്ത് മരണപ്പെട്ട മുഴുവൻ ആളുകളുടെയും ദറജകൾ അല്ലാഹു ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. അവർ നമ്മളെയെല്ലാം അല്ലാഹു അവൻ്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ. നമുക്കൊക്കെ ദീർഘായുസ് ആഫിയത്ത് ദീനിൻ്റെ ഖിദ്മത്തായി അല്ലാഹു തആല നീട്ടിത്തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരും സുന്നത്ത് ജമാഅത്തിൻ്റെ സംഘടനാ രംഗത്തും പ്രവർത്തന രംഗത്തും സജീവമാകണമെന്നും SYSഉം SSFഉം അതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ എല്ലാ സംഘടനകൾക്കും വേണ്ടുന്ന സഹകരണങ്ങൾ എല്ലാവരും നൽകി ആ പ്രസ്ഥാനങ്ങളെ വളർത്തി ദീനിൻ്റെ നിലനിൽപ്പിന് വേണ്ടി നിങ്ങളൊക്കെ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരിപാടിക്ക് SYSന്റെ സർവ്വവിധ ആശംസകൾ നേർന്നുകൊണ്ട് ദുആ വസിയത്തോടെ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.
بهمان رضا سيدنا كورتنغ الرورية أرجنتاكي بيران دو كاري كرمكي هوغالي كيروا كارنا سيدنا تنغل رورنا مكي آشر وادوانو مادي إذي كيرنو ماتغلنا أدر بلوكا إن شاء الله زيني وستاد هاغو أشرف سكافي كيني وستاد را باشرنا ريلي كده أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله والصلاة والسلام على رسولك سيدنا محمد وعلى آله وصحبه أجمعين وهم المرابر نظام والسيد المؤمنين السلام عليكم ورحمة الله وبركاته سيدي ورما يندم بريان ابتشم الله سبحانه وتعالى نعمل ولي إنسانكم وربوه التبلد سلامنا عليكم وعلى مجلس الله ويرتبط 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 الله ويرتبط مجلس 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 الله ويرتبط ഇന്നെ പല രോഗത്തിന് വിധേയമാണ് ഓരോ ഗ്രാമങ്ങളും മഹല്ലുകളും ഭക്ഷണങ്ങളും മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ് ഓരോ ചെറുപ്പക്കാരും ഇതിൻ്റെ കാരണം അവരെ കൽബ് എന്താണ് ആ നിലയ്ക്ക് ഇബ്ലീസിൻ്റെ കൽബായതിൻ്റെ പേരിലാണ് ഫിത്നെ ഒരു ഭാഗത്തുനിന്ന് പറഞ്ഞു കിടക്കുന്നു മറ്റുള്ളത് മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു ഇങ്ങനെ പോയാൽ തീർച്ചയായും അള്ളാഹുവിൻ്റെ ശിക്ഷ ഉറപ്പാണ് സംശയത്തിൻ്റെ ആർക്കും വേണ്ടതില്ല ശിക്ഷിച്ചു കൊണ്ടിരിക്കുകയുമാണ് അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു വളരെ സൂക്ഷിച്ചു കൊള്ളണം നാവ് സൂക്ഷിച്ചില്ല എങ്കിൽ തീർച്ചയായും അവൻ്റെ ശരീരം മുഴുവനും എന്താണ് നഷ്ടത്തിലാണ് അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു ഇന്ന് സയ്യിദന്മാരെ കുറ്റം പറയുന്നു അതുപോലെ പണ്ഡിതന്മാരെ കുറ്റം പറയുന്നു അതുപോലെ എന്താ ജാഹിരിങ്ങളെന്ന നിലക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നു ഇതെല്ലാം കാരണം അള്ളാഹുവിൻ്റെ എന്താണ് പേടി കൽബിലില്ലാത്തതിൻ്റെ പേരിലാണ് മാത്രമല്ല ഐശ്വര്യമാവുന്ന ഒരു എന്താണ് ഒരു പെണ്ണി നമ്മളെ പിടികൂടിയിരിക്കുകയാണ് ആ വഴി എങ്ങോട്ടാണ് പോകുന്നോ ആ നിലക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു വലിയ എന്താണ് തങ്ങളെന്നൊന്ന് പറയുന്നു ഒരു ഷെയ്ഖെന്ന് പറഞ്ഞ് നടക്കുന്നു അതുപോലെ കുത്തുബാണെന്ന് പറഞ്ഞ് നടക്കുന്നു ഒന്നും ഇവിടെ കാര്യമില്ല കേട്ടോ കുത്തുബും ഷെയ്ഖും എല്ലാം റബ്ബ് ചെയ്യണം റബ്ബാക്കണം എന്ന വരെ കുത്തുബാകും ഉസ്താദി എന്ന് പറഞ്ഞത് കൊണ്ട് ഉസ്താദാവൂല അത് റബ്ബ് തന്നെ ഉസ്താദാവാക്കണം നിങ്ങളെല്ലാവരും കൂടി ഉസ്താദ് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദാവൂല റബ്ബ് ഉസ്താദാക്കിയെങ്കിൽ മാത്രമേ ഉസ്താദാവും പണ്ഡിതനും ആണെങ്കിൽ ഇൽമുണ്ടാവണം ഇൽമുള്ളത് കൊണ്ട് പണ്ഡിതനായിക്കൊള്ളുന്ന പണ്ഡിതനുള്ള ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല ഈമാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളണം ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നു ആരോ എന്തോ എന്ന് പറഞ്ഞ് അതിൻ്റെ പിന്നാലെ അങ്ങ് പോയാൽ അവർ ഏതായാലും നശിച്ചവരാണ് നിങ്ങൾ നശിക്കാൻ നിൽക്കരുത് അതുകൊണ്ട് വളരെ എന്താണ് പണ്ഡിതന്മാരെ ഞാൻ നിങ്ങൾ ബഹുമാനിച്ചു കൊള്ളണം സയ്യിദന്മാരെയും ഞാൻ നിങ്ങൾ ബഹുമാനിച്ചു കൊള്ളണം സയ്യിദന്മാർ പ്രത്യേകം അള്ളാഹുവിൻ്റെ നിയമത്തിന് വിധേയമാണ് നിയമത്തിൻ്റെ പരിധി അങ്ങോട്ട് പുറത്തു പോയാൽ സയ്യിദും ശിക്ഷക്കാർ വേദനാണ് സംശയത്തിനവ ആർക്കും വേണ്ടതില്ല സയ്യിദിന് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ വളരെ മുമ്പുള്ള കാലം എന്താണ് ദീനിൽ ബിരുദമില്ല വളരെ മുമ്പുള്ള കാലം ദീനിൽ ബിരുദമില്ല ഇപ്പോൾ ബിരുദമുള്ള ദീനില്ല എല്ലാവർക്കും ബിരുദമുണ്ട് പക്ഷേ ദീനില്ല ബിരുദമില്ലെങ്കിലും പ്രശ്നമില്ല ദീനുണ്ടായാലും മതി അതാണ് നമ്മുടെ ലക്ഷ്യം അതുകൊണ്ട് ഞാൻ പ്രത്യേകം എന്താണ് പണ്ഡിതന്മാർ വളരെ സൂക്ഷിച്ചു കൊള്ളണം അതുപോലെ ചെറുപ്പക്കാർ വളരെ ശ്രദ്ധിച്ചു കൊള്ളണം അള്ളാഹുവിൻ്റെ ദീനോട് നിങ്ങൾ കളിക്കരുത് ഇപ്പോൾ തന്നെ കഠിനമായ ചൂടാണ് 32 ഡിഗ്രി സെൻസിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഇത് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് ആർക്കാണ് അള്ളാഹുവിടെ ഗുണം ചെയ്യേണ്ടത് ഈ തെളിയ് പറഞ്ഞ് നടക്കുന്ന വിഭാഗത്തിനാണോ അള്ളാഹു ഗുണം ചെയ്യേണ്ടത് നിങ്ങൾ ആലോചിക്കുക എന്നും വോൾട്ടേജ് കൂട്ടിക്കൊണ്ടിരിക്കും കൂട്ടണം എന്നാണ് ഞാൻ പറയുന്നത് കൂട്ടണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം ഇവിടെ ആരും ഒന്നിനും എന്തില്ല മക്കളെ ആലോചിക്കണം പണ്ഡിതന്മാരോട് കുതിര കയറലല്ല പണ്ഡിതന്മാർ എന്തോ പറഞ്ഞ് അതിൻ്റെ പിന്നാലും ജാഹിലിയങ്ങൾ പോയി പറയലല്ല വളരെ സൂക്ഷിക്കണം
പണ്ഡിതന്മാരേതായാലും അന്നലക്ക് അള്ളാഹു ശിക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പണ്ഡിതനും മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ്. അതുപോലെ തന്നെ ചെറുപ്പക്കാർക്കും മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ്. അതുകൊണ്ട് അള്ളാഹു എന്താണ് നമ്മളെ രക്ഷപ്പെടുത്തി തീരുമാറാളെ. നമ്മളെല്ലാം കൽബറിയുന്നവൻ റബ്ബാണ്. കൽബ് കൊള്ളയാണ് നോട്ടം. എൻ്റെ നിങ്ങളെയോ ഷർട്ട് കൊള്ളയോ അല്ല കൊട്ടാരം കൊള്ളയോ വീട് കൊള്ളയോ അല്ല. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഇന്ന് ഈ സമയത്ത് എനിക്കും നിങ്ങൾക്ക് വേണ്ടത് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളുക. അള്ള ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ഷരീഫ് ഓതി കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളുക. അല്ലാതെ നിങ്ങളെ ഫീത്തന പറഞ്ഞത് കൊണ്ടോ അല്ല ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടോ ഈമാൻ വർദ്ധിക്കുകയില്ല. ഈമാൻ എന്താണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മണിക്കൂറും സെക്കൻഡെല്ലാം ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങൾ തലയിക്കെട്ട് കെട്ടിയതുകൊണ്ടോ അല്ല താടി വെച്ചത് കൊണ്ടോ അല്ല ഇവിടെ നിന്ന് സുന്നിയാവില്ല കേട്ടോ. സുന്നി എന്ന് പറഞ്ഞാൽ ഊർദുൽ സുന്നിയാവണം. മുഹമ്മദ് എന്ന് പറഞ്ഞത് കൊണ്ട് സുന്നിയായിക്കൊള്ളുന്നില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അള്ളാഹു എന്താണ് ഓരോരുത്തൻ്റെ കൽബ് ശുദ്ധീകരിക്കാനുള്ള എന്താണ് ആ നില ഇവിടെ ദിക്റും ഖുർആൻ ഷരീഫും അതുപോലെ സലാത്തും ചൊല്ലി ഇതാണ് കൽബും ശരീരം ശുദ്ധീകരിച്ചുകൊള്ളാം. അതാണ് നമ്മളെ മാനദണ്ഡം. അല്ലാതെ പണ്ഡിതന്മാർ ചീത്ത പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതുകൊണ്ടോ ഒരൊറ്റ ഒരുത്തൻ്റെ ഈമാൻ ഉണ്ടാവില്ല. അവൻ തന്നെ നശിക്കുന്ന നിലയിലേക്കാണ് നീക്കൊണ്ടിരിക്കുന്നത്. അത് എത്ര വലിയ പണ്ഡിതനായാലും ശരി, എത്ര വലിയ ശൈഖായാലും ശരി, എത്ര വലിയ തങ്ങളായാലും ശരി. അതുകൊണ്ട് അള്ളാഹു നമ്മളെല്ലാ ശറിയിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി മാറാളട്ടെ. നമ്മളെല്ലാ എന്താണ് അള്ളാഹുവിൻ്റെ എല്ലാ അദാബിൽ നിന്നും റബ്ബേ നീ ഞങ്ങളെ രക്ഷപ്പെടുത്തി തരണം. റഹ്മാനെ ആരോ എന്തോ തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ നിരപരാധികളായ ഞങ്ങളെ നീ മാരകമായ രോഗം ഞങ്ങളെ നീ ശിക്ഷിക്കല്ല റഹ്മാനെ. ശത്രുക്കളെ നീ നശിപ്പിക്കല്ല റഹ്മാനെ. മാനായ റബ്ബി ഞങ്ങൾക്ക് നീ പൂർത്തും ആഫാഗിത്തലം റഹ്മാനെ. മാനായ റബ്ബി ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ഷരീഫ് ഓതി കൽബ് നീ ശുദ്ധീകരിച്ചു തരണം റഹ്മാനെ. ഇബ്ലീസിൻ്റെ ശറുൾപ്പെട്ട് നരകം കാണുന്ന ഒരവസ്ഥ ഞങ്ങളെ നീ എത്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ പാവികളാണ്, ഞങ്ങൾ ദോഷികളാണ്. 24 മണിക്കൂർ ദോഷം ചെയ്തുകൊണ്ടിരിക്കുക ഞങ്ങൾക്ക് നീ പൂർത്തും ആഫാഗിത്തലം റഹ്മാനെ. റബ്ബേ ഹബീബിൻ്റെ തവസ്സലായിട്ടാണ് ഞങ്ങൾ ചോദിക്കുന്നു. റബ്ബേ ഹബീബിൻ്റെ ഷഫാഅത്ത് ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. ഹബീബിനെ കണ്ട് ആ റബ്ബേ മരിക്കുന്ന സജ്ജിൽ ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ഏത് സമയത്തും ഖബർ കാണേണ്ടവരാണ്. ചെറുപ്പക്കാർ ഏത് സമയത്തും ഖബറിലേക്ക് പോകേണ്ടവരാണ്. ഞാൻ നിങ്ങളിപ്പോൾ പോകുന്ന വീട്ടിലേക്ക് ആ വീട് എൻ്റെ ഖബറാണെന്ന് ആലോചിച്ച് കൊള്ളുക. ഇപ്പോൾ തന്നെ ഒരു ചെറുപ്പക്കാരൻ എന്താണ് രാത്രി ഉറങ്ങിയതാണ്, സുബി നോക്കുമ്പോൾ മരണമാണ്. ഓരോ ആളും ശ്രദ്ധിക്കണം. നമ്മളെ ഓരോ ചവിട്ടടി ഖബറിലേക്കാണെന്നുള്ള ചിന്ത വേണം മക്കളെ. നിങ്ങൾ ഉസ്താദന്മാരെ പണ്ഡിതന്മാരെ ചീത്ത പറഞ്ഞങ്ങ് പോയാൽ പോകുന്നത് ഖബറിലേക്കാണുള്ള ചിന്ത വേണം കേട്ടോ. അവിടെ എന്ത് രക്ഷപ്പെടും? ഇവിടെ എല്ലാം ഇവിടെ ദുനിയാവിൽ എന്ത് വേണം നിങ്ങൾക്ക് കളിക്കാം, പക്ഷേ അവിടെ എന്താണ് ഒരാളെ സഹായം ഉണ്ടാവില്ല. അവിടെ അള്ളാഹുവിൻ്റെ സഹായം മാത്രം തന്നെയാണ് നമ്മൾക്ക് വേണ്ടത്. അത് വേണമെങ്കിൽ അവൻ്റെ ശരീരം ശുദ്ധീകരിച്ചു കൊള്ളണം, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം. എങ്കിൽ മാത്രമേ ആ ഖബറാവുന്ന ജയിലിൽ നിന്ന് ഞാൻ നിങ്ങൾ രക്ഷപ്പെടും. കൂടത്തെ തങ്ങൾ എന്ന് പറഞ്ഞതുകൊണ്ട് പണ്ഡിതന്മാരും സീതന്മാരും ചീത്ത അങ്ങ് പറയാൻ പോയാൽ തങ്ങളെ കബർ ശുചിയായിരിക്കും? തങ്ങളെ ആദ്യമുണ്ടോ? തങ്ങൾക്ക് ബിരുദമുണ്ടെന്നോ അല്ല തങ്ങളെ രാജ്യം എവിടെയാണെന്നോ, തങ്ങൾ ഏത് സ്റ്റേറ്റിൻ്റെ ഖാദിയാണെന്നോ, ഏത് എല്ലാ ജില്ലൻ്റെ ഖാദിയാണെന്നോ തങ്ങളോട് ചോദിക്കപ്പെടൂല. തങ്ങൾ ഇ കെ കാരനാണെന്നോ അല്ല എ പി കാരനാണെന്നോ അല്ലെങ്കിൽ തങ്ങൾ എസ് കെ എസ് എഫ് കാരനാണെന്നോ, തങ്ങൾ എസ് എസ് എഫ് കാരനാണെന്നോ, തങ്ങൾ ലീഗുകാരനാണെന്നോ, തങ്ങൾ മദിനി ബിരുദമുണ്ടെന്നോ അല്ല ഫൈസി ബിരുദമുണ്ടെന്നോ അല്ല സഖാഫി ബിരുദമുണ്ടെന്നോ എന്നുള്ള ഒരു ചോദ്യമൊന്നും അവിടെയില്ല. എല്ലാം ഇവിടെയാണ്. ദുന്യാവിലാണ് എല്ലാ ബിരുദവും എല്ലാ എന്താ പ്രസിദ്ധി എല്ലാം ഇവിടെ തന്നെയാണ്. ഖബറിലേക്ക് അതൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചുകൊള്ള. ഏത് ചെറുപ്പക്കാരും ഏത് വയസ്സുള്ളവരും ഏത് സയ്യിദന്മാരും ഏത് ഉസ്താദന്മാരും ഖബറും നിങ്ങൾ ഓർത്തു കൊള്ളണം. അതാണ് നമ്മളെ മാനദണ്ഡം. അല്ലാതെ ദുനിയാവിൽ എന്തും ചെയ്യാം, നമുക്കിടെ കാശ് കിട്ടുമ്പോൾ അങ്ങോട്ട് തിരിക്കാം, ദീനിങ്ങോട്ടും തിരിക്കാം എന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുത്. തീർച്ചയായും റബ്ബ് കൽബ് ഉള്ളയാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അതുകൊണ്ട് റബ്ബി ഞങ്ങളെ കൽബെല്ലാം നീ ശുദ്ധീകരിച്ച് തരണം റഹ്മാനം. മക്കളെ ആദരിച്ചു, ഇപ്പോൾ അബ്ബാസ് ഉസ്താന നിങ്ങളെല്ലാവരും കൂടി ആദരിച്ചു. റബ്ബാണ് ആദരിക്കേണ്ടത്. നിങ്ങൾ ആദരിച്ചുകൊണ്ട് നമുക്ക് ഒരു കോട്ടയല്ല നോട്ടമായാലും ഒന്നുമില്ല. നിങ്ങൾ ആദരിച്ചു ഒരു കൊട്ടിട്ടതുകൊണ്ട് ഞങ്ങൾക്ക് കോട്ടയുള്ളൂ, നോട്ടമൊന്നുമില്ല. ആലോചിക്കണം.
ഞങ്ങളെ കുറേ ആൾ സംഘടനയുടെ പേര് പറഞ്ഞ് ഞങ്ങൾക്ക് കുറേ പുതപ്പും കൂതിച്ചു കൊണ്ട് വീടും കാര്യമില്ല. നിങ്ങളെ പുതപ്പ് തീർന്നേ ഉള്ളൂ. ആ കച്ചവടത്തിലുള്ള ആ സൂപ്പർ മാർക്കറ്റുകൾ കുറേ എന്താണ് തീർന്നേ അർത്ഥമുള്ളൂ. ഇവിടെ നമുക്ക് കോട്ട, നിങ്ങൾക്ക് എന്താണ്, നമുക്കൊരു നോട്ടവുമില്ല. അതുകൊണ്ട് കൽബ് കൊള്ളയാണ് അള്ളാഹുവിൻ്റെ നോട്ടം. കൽബ് ശുദ്ധീകരിച്ചുണ്ടോ എന്നാൽ രക്ഷപ്പെടും. ഇവിടെ കോട്ടിട്ടത് കൊണ്ടോ മുഴുവൻ ആൾക്കാരുടെ എന്താണ് പുതപ്പിച്ചത് കൊണ്ടോ അല്ല സർട്ടിഫിക്കറ്റ് കയ്യിലിട്ടിയത് കൊണ്ടോ ഒരു കാര്യമില്ല. അതെല്ലാം നമ്മളെന്താണ് ഈ ആദരിക്കലെല്ലാം ചിലപ്പോൾ ഞങ്ങളെന്താണ് ആ ഇബ്ലീസിൻ്റെ ചെറുപ്പെടാനുള്ള ഒരവസ്ഥ. കിബിർ അങ്ങ് വന്നു പോയാൽ പിന്നെ അവിടെ കഴിഞ്ഞു എല്ലാം പണി ഇതാണ് ഉണ്ടാവുക. അതുകൊണ്ട് അള്ളാഹു ഇങ്ങനെയുള്ള എന്താണ് ഇബ്ലീസിൻ്റെ ശറിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തെരുമാറാട്ടെ. നമ്മളെല്ലാം അള്ളാഹു നമ്മളെ സലാമത്താക്കി തെരുമാറാട്ടെ. നമ്മൾ എല്ലാവരും അള്ളാഹു ഹബീബായ മുത്തു മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഫാഅത്തിൽ നിന്ന് ഞങ്ങളെ നീപ്പെടുത്തണം. റഹ്മാനെ മാനായ റബ്ബിൻ്റെ സഹായം മാത്രമാണ് ഞങ്ങൾ കബറുള്ളത്. വേറൊരാളെ സഹായം കബറില്ല റബ്ബി. എന്തായിരിക്കും നമ്മളെല്ലാം നിങ്ങളുടെ എൻ്റെയും നിങ്ങളെല്ലാം കബറിൻ്റെ സ്ഥിതി എന്താണെന്ന് ഓരോ ചെറുപ്പക്കാരും കൈവച്ച് ആലോചിച്ചു കൊള്ളുക. ഇതാണ് ഇപ്പോൾ വേണ്ടത്. അല്ലാതെ ഞാൻ സ്റ്റോറിലേക്ക് പോയതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ജീവിക്കാനുള്ള ഉപാധി എന്താണ് കെട്ടിടത്ത് പോയതുകൊണ്ടോ അല്ല കാശ് കയ്യിലുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ സ്വർണം കയ്യിലുള്ളതുകൊണ്ടോ ഇതുകൊണ്ടൊന്നും നമ്മൾ വിജയിക്കാനുള്ള ഉപാധികളല്ല, അതെല്ലാം പരാജയത്തിൻ്റെ ഉപാധികളാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. നല്ല സമയം ദിക്റും സലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബും ശരിയും ഒന്ന് ശുദ്ധീകരിച്ചു കൊള്ളുക. ഇതേ നമ്മൾക്ക് ഇപ്പോഴുള്ള മാർഗം, വേറെ ഒരു മാർഗം ഇവിടെ ഇല്ല. പണ്ഡിതന്മാരോ സയ്യിദന്മാരോ ചീത്ത പറഞ്ഞതുകൊണ്ട് ഇവിടെ ദർജ കയറാനുമില്ല. നരകമല്ലാതെ സ്വർഗം കാണാൻ പ്രയാസമാണ്. അള്ളാഹു നമ്മളെ എല്ലാ ശറും നീ സലാമത്താക്കണം റഹ്മാനെ. നമ്മളെ ഓരോരുത്തരെയും ആക്കിബത്തിൽ നീ നന്നാക്കി തരണം റഹ്മാനെ. മക്കളെ ആക്കിബത്ത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. ഒരു പാർട്ടിൻ്റെ കയ്യിലോ അല്ല ഒരു കാതിൻ്റെ കയ്യിലോ അല്ല ഒരു കുത്തുബിൻ്റെ കയ്യിലല്ലല്ലോ കേട്ടോ, അള്ളാഹുവിൻ്റെ കയ്യിലാണ് ഐക്യബത്ത്. അത് വളരെ സൂക്ഷിക്കണം. ഞാനും നിങ്ങളും കൽബ് ശുദ്ധീകരിച്ച് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് എങ്കിൽ മാത്രമേ ഐക്യബത്ത് അള്ളാഹു എന്ന നിലക്ക് നന്നാക്കുകയുള്ളൂ. അല്ല ഇവിടെ ഫിത്തന പറഞ്ഞ് അല്ല ഫസാദുണ്ടാക്കി പാർട്ടികളുണ്ടാക്കി ഞാൻ വലിയ സുന്നി ഞാൻ വലിയ എന്താണ് അന്നിലക്കുള്ള കുത്തുബ് എന്ന് പറയുന്നതുകൊണ്ടൊന്നും ഇവിടെ രക്ഷപ്പെടാൻ ആർക്കും കഴിയില്ല കേട്ടോ. പിന്നെ പല തെരീക്കത്തും ഇന്ന് വന്നിറങ്ങിയ കാലമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെറുപ്പക്കാരോട് പ്രത്യേകം പറയുന്നു, തെരീക്കത്തിൻ്റെ പിന്നാലങ്ങൾ പോകരുത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ തെക്കോട്ട് തെരീക്കത്ത് വരും, അതുപോലെ മുടിപ്പ് തെരീക്കത്ത് വരും, അതുപോലെ പിന്നെ മംഗലാലും തെരീക്കത്ത് വരും. എല്ലാം തെരീക്കത്തിൻ്റെ കാലമാണ് ഇപ്പോൾ. പല എന്താണ് അന്നലക്ക് ബിരുദ ബിരുദാനന്തരം എന്താണ് കയ്യിൽ പിടിച്ച് എന്താണ് അന്നലക്ക് ഈ ബിലീസിൻ്റെ ശറിൽപ്പെട്ട് പെണ്ണുങ്ങളെ എന്താണ് കൈപിടിച്ച് അല്ലെങ്കിൽ പെണ്ണുങ്ങളെ മധുരം കൊടുത്ത് അതാണ് ഇന്ന് തെരീക്കത്ത്. ഇത് ഇബ്ലീസിൻ്റെ തെരീക്കത്താണ്, അത് ഒറിജിനൽ തെരീക്കത്തല്ല. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളണം. ആരായാലും ശരി എത്ര വലിയ ഒരുത്തനാണെങ്കിലും ശരി ഇന്ന് തെരീക്കത്ത് അന്ന് നിലക്കുള്ള തെരീക്കത്താണ്. അതുകൊണ്ട് പ്രത്യേകം ഞങ്ങളോട് പറയുകയാണ്, അള്ളാഹു അങ്ങനെയുള്ള തെരീക്കത്ത് കള്ള തെരീക്കത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തെരുമാറാകട്ടെ. കള്ള ഷെയ്ഖന്മാരിൽ നിന്ന് അള്ളാഹു നമ്മളെ സലാമത്താക്കി തെരുമാറാകട്ടെ. കള്ള ഔലിയാക്കന്മാരിൽ നിന്ന് അള്ളാഹു നമ്മളെ സലാമത്താക്കി തെരുമാറാകട്ടെ. റബ്ബെ ഞങ്ങളെ ആക്കിബത്തിൽ നീ നന്നാക്കി തരണം റഹ്മാനെ. അവസാനം ആക്കിബത്തിൽ നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കൽമത്തെ തൗഹീദ് ഉച്ചരിക്കുന്ന സജ്ജീൻ ഞങ്ങൾ നീപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെല്ലാവരും ജന്നാത്തുൽ ഫിർദൂസ് നീ കടത്തണം റഹ്മാനെ. റബ്ബെ ഞങ്ങളെ കുടുംബക്കാർ ഉസ്താദന്മാർ സ്നേഹിതന്മാർ പണ്ഡിതന്മാർ ആലിമീങ്ങളെല്ലാം മരിച്ചുപോയി അവരെ ഖബറെല്ലാം ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും എം എ ഉസ്താദിന് പോസ്റ്റ് തങ്ങളും അതുപോലെ എ കെ ഉസ്താദും അതുപോലെ തന്നെ ഗണ്യത്ത് ഉസ്താദും എല്ലാം മരണപ്പെട്ട് പല പണ്ഡിതന്മാരും മരിച്ചുപോയി റബ്ബെ. അവരെല്ലാം ഖബറും നീ ദർജ ഏറ്റിക്കൊടുക്കണം റഹ്മാനെ. മാനായ റബ്ബെ ഞങ്ങളെ ഖബറെല്ലാം നീ വിശാലമാക്കി തരണം റഹ്മാനെ. റബ്ബെ ഖബർ കുത്തിയാലും പുകയാലും നീ നടക്കണ്ട റഹ്മാനെ. മക്കളെ ഖബർ ഇന്ന് ഭൂമി പോലും ഓരോ മയ്യത്ത് സ്വീകരിക്കാതെ അന്നലക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ സൂക്ഷിക്കണം. ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നു, ഫിത്തന പറഞ്ഞ് നടക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഖബർ പോലും സ്വീകരിക്കാതെ അന്നലെ എന്താണ് വെറും ഒരു മണ്ണിട്ടങ്ങ് മൂടുകയാണ് കേട്ടോ. ഖബറും കൂടി ഖബറിനേക്കും ഭൂമിക്ക് പോലും വേണ്ട എന്ന നിലയിലാണ് അള്ളാഹു നീക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളണം. ഫിത്തനയും ഫസാദും പറഞ്ഞ് നടക്കുന്നവരെ പിന്നാലെ പോയാൽ തീർച്ചയായും ഞാൻ നിങ്ങളങ്ങ് നശിക്കും. വേറെ ഇവിടെ നിന്നും സംഭവിക്കില്ല. ദീൻ
ദീൻ ഒരു കോട്ടുകൂടെ വരൂല. അത് അള്ളാഹുവിൻ്റെ ദീനാണ്. അത് അള്ളാഹ് ദീൻ നിലനിർത്തി തന്നെ ചെയ്യും. അതിൽ ആരും എന്തും കൂട്ടി ഘോഷിച്ചിട്ടും ഇവിടെ കാര്യമില്ല. അവരവരെ എന്താണ് ശരീരം വളരെ സൂക്ഷിച്ചു കൊള്ളണം. അല്ലാതെ വേറൊരു മാർഗം ഇവിടെ ഇല്ല. അള്ളാഹു നമ്മളെ എന്താണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് മുറേ പിടിച്ച് അന്നിലക്കുന്ന ആ സജ്ജനങ്ങൾ നീ പെടുത്തണം റഹ്മാനെ. ഞങ്ങളെല്ലാവരും ജന്നാത്തുൽ ഫിർദൂസ് നീ കടത്തണം റഹ്മാനെ. ഈ ദുആന സ്വീകരിക്കണം റഹ്മാനെ. ആമീൻ റഹ്മത്തിക്കയാഹ്മീൻ. അസ്സലാമു അലൈക്കും. ബഹുമാനരദ ശൈഖുന ಅಬ್ಬಾಸ್ ಉಸ್ತಾದರ ದುವ ಕೊನೆಯದಾಗಿ ನಡೆಯಲಿಕ್ಕಿದೆ, ಯಾರು ಹೋಗಬಾರ್ದು. ಇದೀಗ ಬಹುಮಾನರದ ಅಶ್ರಫ್ ಸಕಾಫಿ ಕಿನ್ಯಾ ಉಸ್ತಾದ್ ಆಶಯ ಭಾಷಣ, ಅದರ ನಂತರ ಜೈನ್ ಉಸ್ತಾದರ ಮುಖ್ಯ ಭಾಷಣ, ಕೊನೆಯದಾಗಿ ಶೇಖುನ ಅಬ್ಬಾಸ್ ಉಸ್ತಾದರ ದುವ. ಎಲ್ಲ ಮುಗಿದ ಮೇಲೆ ಹೋಗಬೇಕು. ಅಶ್ರಫ್ ಸಕಾಫಿ ಕಿನ್ಯಾ ಉಸ್ತಾದ್. ಅಸ್ಸಲಾಮು ಅಲೈಕುಮ್ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತು. ಬಹುಮಾನಪ್ಪಟ್ಟ ಶೇಖುನ ಕುರುತತಂಗ ಶರಫುಲಮಾಯ ಅಬ್ಬಾಸ್ ಉಸ್ತಾದ್ ಅವರ್ಗ ವೇದಿಯಲ್ಲ ಮತ್ತು ആലിമിങ്ങൾ നേതാക്കൾ, എൻ്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നല്ലവരായ സഹോദരന്മാർ സഹോദരിമാർ, സുദീർഘമായ ഒരു ആശയപ്രഭാഷണത്തിന് സമയമില്ലെന്ന് നിങ്ങൾക്കറിയാം. ഒരുപാട് ആലിമിങ്ങൾ പ്രസംഗിക്കാനിരിക്കെ ഒറ്റ വാക്കിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ദർലക്കട്ടയിൽ വർഷങ്ങൾക്ക് മുമ്പ് സുന്നികളും സുന്നികളല്ലാത്തവരും തമ്മിൽ ആശയ സംഘർഷം, അതേപോലെ തന്നെ ഖണ്ഡന പ്രഭാഷണങ്ങൾ ഇവിടെ നടന്നിരുന്നു. അത് എവിടെയാണ് അവസാനിച്ചത് എന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ടതില്ല. അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയം പ്രസംഗിച്ചുകൊണ്ട് സുന്നത്തി ജമാഅത്തിൻ്റെ പ്രവർത്തകരായ ഞങ്ങൾ സലഫി പ്രസ്ഥാനത്തിൻ്റെ ആളുകളോട് ചില ചോദ്യങ്ങൾ ഉന്നയിച്ച് ഞങ്ങൾ മുമ്പിൽ വെച്ചിരുന്നു. ആ ചോദ്യങ്ങളെല്ലാം അവരുടെ മദ്രസയുടെ പാഠപുസ്തകങ്ങൾ എടുത്തുകൊണ്ട് നിങ്ങളുടെ മദ്രസ വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസയിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ ഉലൂ മുറിയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ കൈമറി നടത്തി തിരുമറി നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു ഒരുപാട് തെറ്റുകൾ ഞങ്ങൾ അവരുടെ മുമ്പിൽ ചോദ്യചിഹ്നമായി അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചിരുന്നു. ആ സമയത്ത് അവസാനമായി ഇവിടെ പരിപാടിയിൽ പ്രശ്നമുണ്ടാക്കി. ഞങ്ങൾ ചോദിച്ച ഒറ്റൊരു ചോദ്യത്തിനും അവരുടെ പുസ്തകത്തിൻ്റെ ഞങ്ങൾ ഉന്നയിച്ച ഭാഗങ്ങൾക്ക് മറുപടി പറയാൻ സാധിക്കാതെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടാണ് ഈ നാട്ടിൽ സലഫികളായ ആ പ്രവർത്തകർ അവരുടെ പരിപാടി അവസാനിപ്പിച്ചത്. ഇവിടുത്തെ നിയമപാലകർ ഈ സ്ഥലത്ത് പരിപാടി പരസ്യമായൊരു ആശയവിശദീകരണം നടത്തുമ്പോൾ പ്രശ്നമുണ്ടാകുന്നു, നിങ്ങൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ മാന്യമായി അവരുടെ ആ ഉപദേശം സ്വീകരിച്ചുകൊണ്ട് അല്പം മാറി നിന്നതാണ്. പക്ഷേ ഞങ്ങളുടെ മാന്യതയ്ക്ക് വില കൽപ്പിക്കാതെ വീണ്ടും ഈ സ്ഥലത്ത് സലഫികൾ ആശയ വിശദീകരണം തുടങ്ങി, പ്രസംഗം തുടങ്ങി, സുന്നികൾക്ക് നേരെ പല ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് കേട്ടപ്പോൾ തീർച്ചയായും ഞങ്ങളൊരു കാര്യം ഓർമ്മപ്പെടുന്നു. നിങ്ങൾ തുടങ്ങുകയാണെങ്കിൽ ഇൻഷാ അല്ലാ മഹാനായ സുൽത്താനുലമാ കമറുലമായി കാന്തവർ വസാദിന്റെ മക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ, ഇൻഷാ അല്ലാ ഇനിയും ഞങ്ങൾ സന്നദ്ധരാണ്, തയ്യാറാണ്, തയ്യാറാണ് എന്ന് ഈ മഹത്തായ സമ്മേളനത്തെ ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പല എല്ലാ വിഷയങ്ങളിലേക്കും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ കഴിഞ്ഞ പ്രസംഗത്തിൽ അവരുന്നയിച്ച ചില ചോദ്യങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നായിരുന്നു മഹാനായ കമറുലമായി കാന്തപുര മുസാദിന് തേജോവയം ചെയ്യുന്ന രൂപത്തിൽ ഒന്ന് രണ്ട് പ്രസംഗങ്ങൾ ഇവിടെ സലഫികൾ പുത്തൻ പ്രസ്ഥാനക്കാരെ നടത്തി എന്നറിയാൻ സാധിച്ചു. ഒരു കാര്യം ഞങ്ങൾ പറയുന്നു, നിങ്ങൾ കാന്തപുര മുസാദിനെ ചീത്ത പറയണം, നിങ്ങൾ അഹ്ലുൽ സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആലിമികളെ ചീത്ത പറയണം. എന്തുകൊണ്ടെന്നറിയോ? നിങ്ങൾ അഷ്റഫുൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാധാരണക്കാരനെന്ന് പറഞ്ഞ കൂട്ടരാണ്. നിങ്ങൾ മഹാനായ മുഹീദ് പോയ ആളാണ് എന്ന രൂപത്തിൽ നിങ്ങൾ പരസ്യമായി എഴുതി വെച്ചവരാണ്. നിങ്ങളെ പവിത്ര സന്ദേശത്തോട് മഹാനായ മുഹിയുദ്ദീൻ ശൈഖ് അവർകൾ ബിദ്അത്തിന്റെ ആശയമുള്ള ആളാണെന്ന് നിങ്ങൾ എഴുതി വെച്ചവരാണ്. അങ്ങനെ അതേ രൂപത്തിൽ കാന്തപുര മുസാദിനെ നിങ്ങൾ കുറ്റം പറഞ്ഞുകൊണ്ട് കാന്തപുര മുസാദിനെ തെടി വിളിച്ചുകൊണ്ട് മഹാനായ കാന്തപുര മുസാദും അഷറഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മുഹിയുദ്ദീൻ ശൈഖിന്റെ പാതയിലാണെന്ന് നിങ്ങൾ ഈ സ്ഥലത്ത് സമ്മതിച്ചതിന് നിങ്ങൾക്ക് ഞങ്ങൾ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂട്ടത്തിൽ പറഞ്ഞു അത്രേ, ബഹുമാനപ്പെട്ട കാന്തപുര മുസാദ് ബഹ്റൈനിൽ പോയപ്പോൾ അവിടെ ഏതോ ഒരു പള്ളിയിൽ, പെണ്ണുങ്ങളുള്ള പള്ളിയിൽ ഉസ്താദ് നിസ്കരിക്കാൻ പോയി എന്ന പരാമർശം നടത്തുകയുണ്ടായി. വളരെ പഴഞ്ചനായ ഒരു ആരോപണമാണ്. കേരളക്കരയിലെ വർഷങ്ങൾക്ക് മുമ്പ് ആ ആരോപണങ്ങൾ നടന്നപ്പോൾ ഔദ്യോഗികമായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ ആളുകൾ അതിന് മറുപടി പറഞ്ഞു. ബഹ്റൈനിലെത്തിയപ്പോൾ മഹാനായ കാന്തപുര മുസാദ് ഏതെങ്കിലും സലഫികളുടെ പള്ളിയിലേക്ക് ഖുതുബ കേറിയതല്ല,
അവിടുത്തെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക ക്ഷണപ്രകാരം സ്വീകരണ പ്രകാരം ബഹുമാനപ്പെട്ട ഔസാദ് ഖുതുബ ഓതാൻ ചെന്നപ്പോൾ അതേതോ ഒരു ടൗണിലുള്ള പള്ളി ആയതുകൊണ്ട് അതിന്റെ ഏതോ ഒരു ഭാഗത്ത് പെണ്ണുങ്ങൾ ഉള്ള ആ ഫോട്ടോ വീഡിയോ എടുത്തുകൊണ്ട് ഉസ്താദിനെതിരെ നിങ്ങൾ കുപ്രചരണം നടത്തിയാൽ ഞങ്ങൾക്കതൊരു വിഷയമല്ല. ഷാഫി ഇമാമിനെതിരെ നിങ്ങൾ ആരോപണം ഉന്നയിച്ചവരുണ്ട് ഇവിടെ. അബു ഹനീഫ ഇമാമിനെതിരെയും അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ ശത്രുക്കൾ സുന്നിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഉസ്താദിനെ നിങ്ങൾ നടത്തുന്ന ആരോപണങ്ങൾ ബുദ്ധിയുള്ള ഈ നാട്ടിലെ ജനങ്ങൾ ആ വഴിക്ക് വിടുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മാന്യ സഹോദരങ്ങളെ ഇവിടെ എല്ലാം പറയാൻ സമയമില്ല. ഇവിടെ പുത്തനാശയക്കാർ പ്രസംഗിക്കുന്നത് അവരാശയ പ്രചരണം നടത്തുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അത് ഖുർആനിലേക്ക് ക്ഷണിക്കാനാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അത് അല്ലാഹുവിന്റെ റസൂലിന്റെ ഹദീസിലേക്ക് ക്ഷണിക്കാനാണെന്ന് അല്ലേ? അല്ല. നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം അവരെ ആശയങ്ങൾ ഓരോന്നും അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൽ നിന്നും ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയങ്ങളിൽ നിന്ന് പതുക്കെ പതുക്കെ ആളുകളെ അടുത്തിയെടുക്കുക എന്ന ഏക ലക്ഷ്യത്തിലാണ് എന്നത് രേഖാമൂലം നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന കാര്യമാണ്. ഒറ്റ കാര്യം ഞാൻ പറയട്ടെ സഹോദരങ്ങളെ, ഇവിടെ സലഫികൾ മുജാഹിദുകൾ രംഗപ്രവേശനം നടത്തുന്നത് ഖുതുബ അറബിയിൽ പാടില്ല എന്ന രൂപത്തിൽ വന്നു. അത് കേട്ടപ്പോൾ നാം പലരും മനസ്സിലാക്കി ഇവർ നല്ല ഉദ്ദേശത്തിലാണിത് പറയുന്നത് എന്ന്. അല്ലേ? അല്ല, ഒരിക്കലുമല്ല. അവര് ഖുതുബ മലയാളത്തിലാകണമെന്ന് പറഞ്ഞ് പിന്നെ ഖുതുബ വേണ്ട എന്ന രൂപത്തിൽ പോകാനാണെന്ന് ഇതാ ഇപ്പോൾ സലഫികൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. 2006 ജനുവരിയിലെ അൽ ഇസ്ലാഹ് മാസികയിൽ പുതിയ ഒരു വാദവുമായി സലഫികൾ മുജാഹിദുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ദേർലക്കട്ടയിലെ സൽഫികളെ, ആ പ്രസ്ഥാനത്തിൽ കുടുങ്ങിപ്പോയ ജനങ്ങളെ, ഇന്നും നിങ്ങളെ പ്രസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ നിങ്ങൾ അനുയായികളുടെ വേദികളിൽ കല്യാണം നടക്കുമ്പോൾ അറബി ഖുതുബ മാറ്റിവെച്ചുകൊണ്ട് നിങ്ങളിപ്പോൾ മലയാളത്തിൽ ഒരു പ്രസംഗം നടത്താറില്ലേ? അത് സുന്നത്തെന്നല്ലേ നിങ്ങളെ വിശ്വാസം? അങ്ങനെയല്ലേ നിങ്ങളെ പഠിപ്പിച്ചത്? ഇപ്പോഴിതാ അതും കൂടി മാറ്റണമെന്നാണ് പുതിയ അൽ ഇസ്ലാഹിൽ നിങ്ങളെ നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നത്. അതെന്താണെന്നറിയോ? അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ ഒരു ഖുതുബ പ്രസംഗം നടത്തിയിട്ടില്ല. അതുകൊണ്ട് നിക്കാഹിന്റെ മുമ്പിൽ ഒരു പ്രസംഗം കൂടി ആവശ്യമില്ല എന്ന രൂപത്തിൽ വന്ന് ഇനി അവസാനം നിക്കാഹും കൂടി വേണ്ട എന്ന് അവരുടെക്ക് വന്നാൽ സഹോദരങ്ങളെ ഞങ്ങൾക്കതിൽ അത്ഭുതപ്പെടാനില്ല. നിങ്ങൾ ഓർക്കണമെങ്കിൽ പലതും അവർ മാറ്റി മാറ്റി തിരുത്തി. എവിടം വരെ തിരുത്തറിയോ? ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹായത്തിന് വിളിക്കാൻ പാടില്ല. പ്രാർത്ഥന അല്ലാഹുവിനോട് മാത്രമാണെന്ന് പ്രസംഗിക്കുന്ന അതേ സലഫികൾ അവരെ പവിത്ര ഗ്രന്ഥത്തിൽ എഴുതി വെച്ചു അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചാൽ കൂടി അതിന് ഫലമില്ല എന്നവര് പവിത്ര ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് വർഷങ്ങൾക്ക് മുമ്പ് ഈ ദർലകട്ടയിലെ വേദിയിൽ ഞാൻ ആ പവിത്ര ഗ്രന്ഥം കയ്യിൽ പിടിച്ച് ഞാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇപ്പോഴും വെല്ലുവിളി ഒരു സ്വരത്തിൽ ഞാൻ ഉണർത്തുകയാണ്. ഈ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും സലഫികൾ ഉണ്ടെങ്കിൽ, എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും മൗലവിമാരുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പവിത്ര ഗ്രന്ഥത്തിൽ ഇല്ലെന്നോ? ഇസ്ലാമിന്റെ വ്യക്തമായ ആദർശങ്ങൾ നിങ്ങൾ മൂഢനമ്പിക്കയാണെന്നും അത് പഴഞ്ചനാണെന്ന് പറഞ്ഞുവെന്ന് ഒരുപാട് ഉദാഹരണങ്ങളോടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖതല വസഖത്തൻ ഫീ അവ്വലിൽ അർബതിൻ ഫലഹു കദാ വകദാ. എല്ലാവർക്കും അറിയുന്ന ഒരാശയമാണ്, ഒരു പല്ലിനെ ഒരാൾ ഒറ്റ തല്ലിന് ഒരു പല്ല് കൊന്നാൽ അവന് പുണ്യം കിട്ടും. അടി കൂടുന്തോറും കൊന്നതിന്റെ കൂലി കുറയുമെന്ന് അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി പഠിപ്പിച്ച സഹീഹായ ഹദീസ്. ആ ഹദീസിനെ കുറിച്ച് മംഗലാപുരത്തിൽ നിറങ്ങുന്ന ഏതെങ്കിലും നാട്ടിലുള്ള പത്രത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമുക്ക് മുമ്പിലുള്ള സെൽഫികൾ ഇറക്കുന്ന, നമ്മുടെ നേരെ മുമ്പിലുള്ള സെൽഫികൾ ഇറക്കുന്ന മംഗലാപുരത്ത് നടക്കുന്ന പവിത്ര ഹന്ദേശത്തിൽ അവർ എഴുതി ആ ഹദീസിനെ കുറിച്ച് അല്ലെങ്കിൽ ആ ഹദീസിലുള്ള ആശയത്തിനെ കുറിച്ച് അത് തനിച്ച മൂഢനമ്പിക്കയാണ്. അങ്ങനെ ഒരു വിശ്വാസം ഇസ്ലാമിലില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വ്യക്തമായി അവിടെ കാണിച്ചുകൊണ്ട് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, അത് ഇല്ല എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധ്യമാണോ? സാധ്യമാണോ? നിങ്ങൾ ആശയ പ്രസംഗം നടത്തുന്നുണ്ടെങ്കിൽ കാന്തവന ഉസ്താദിനെ തെളി പറഞ്ഞതുകൊണ്ടോ അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ ആലിമികളെ തേജോവധം ചെയ്തതുകൊണ്ടോ ഇവിടുത്തെ സുന്നികൾ ആശയക്കുഴപ്പത്തിലാകുമെന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ കൂട്ടരെ നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ഇവിടുത്തെ ജനങ്ങളും ഇവിടുത്തെ മുസ്ലിമുകളും ഉത്ബുദ്ധരാണ്. കാന്തവന ഉസ്താദിന്റെയും അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ പ്രവർത്തകരുടെ എല്ലാ സേവനങ്ങളും അവരുടെ ആദർശനിഷ്ഠയും കണ്ടു മനസ്സിലാക്കിയവരാണ്. നേരത്തെ ബഹുമാനപ്പെട്ട ഹുസൈൻ സാഹിദ് ഉസ്താദ് പറഞ്ഞതുപോലെ മഹാനായ കാന്തവര മുസാദ് ഇവിടെ സംസാരിച്ചപ്പോൾ ഏത് വേദിയിൽ സംസാരിക്കുമ്പോഴും അത് ബിദ്അത്തുകാരെയാണെങ്കിലും അവരെ ആശയത്തെക്കുറിച്ച് സംസാരിക്കുമെന്നല്ലാതെ വ്യക്തിപരമായ പരാമർശം ഉസ്താദിന്റെ പ്രസംഗങ്ങൾ കടന്നു വരാറില്ല എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എല്ലാവരും
വിഷയങ്ങളും ഓരോന്നായി പ്രത്യേകമായി മറുപടി പറയാൻ സമയമില്ല. അവരെ പ്രസംഗം കേട്ട ഇവിടുത്തെ പ്രവർത്തകർ ചില കാര്യങ്ങൾ എന്നോട് സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് പെണ്ണുങ്ങൾ പള്ളിയിൽ പോകുന്നതിനെ സംബന്ധിച്ച് ഇവിടെ പ്രസംഗിച്ചു എന്ന് പറയുന്നത് കേട്ടോ. ഓ സഹോദരങ്ങളെ, എന്റെ ശബ്ദം കേൾക്കുന്ന മൗലവിമാരെ, പെണ്ണുങ്ങൾ പള്ളി പ്രവേശനത്തെ സംബന്ധിച്ചുകൊണ്ട് നിങ്ങളുടെ സഭയിൽ വന്ന നിങ്ങളുടെ പുടവ മാസികയിൽ വന്ന കാര്യങ്ങൾ ഞങ്ങൾ എടുത്തു വെച്ചിരുന്നു. 1940 മുമ്പ് പെണ്ണുങ്ങൾ കേരളക്കരയിൽ പള്ളിയിൽ പോയിട്ടില്ല എന്ന് നിങ്ങൾ പരസ്യമായി സമ്മതിച്ചിരിക്കേ, ആ കാര്യം ഞങ്ങൾ ഇവിടെ പരാമർശിച്ചിരിക്കേ, അതിനെ കൊണ്ട് നിങ്ങൾ എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? ഇമാം ഷാഫിയെക്കാളും നിങ്ങൾ വലുതല്ല. ഇമാം ഷാഫിക്ക് അറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ കറിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന വിശ്വാസികളാണ് ദേർലക്കട്ടയിലുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ അലിംതു അഹദൻ മിൻ സലഫിൽ മുസ്ലിമീന അമറ അഹദൻ മിൻ നിസാഇഹി ബിഇതിയാനി ജുമഅത്തിൻ വലാ ജമാഅ. പൂർവ്വ മുസ്ലിം